السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد، اللهم صل وسلم وبارك على رسولك سيدنا محمد سيد الأولين والآخرين وعلى آله وصحبه وعلى جميع الأنبياء والمرسلين وعلى الملائكة كلهم أجمعين. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما. الحمد لله على كل حال، ونعوذ بالله من حال أهل النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. صدق الله مولانا العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. صدق رسول الله. يا سيدي يا رسول الله، خذ بيدي، ما لي سواك ولا قلبي على أحد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء، توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر. يا الله صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر. يا الله صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. إلهي أنت ذو لطفي وذو فضل وذو عطفي،
വക്കമ്മിൽ കുർബത്തിൽ തൗഫീ ബി അഹ്ലിൽ ബദരി യാ അല്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഖൈറ ഖൽഖില്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രികനി ആദരവും ബഹുമാനവും നിറഞ്ഞ മഹാന്മാരായ സാദാത്തുക്കൾ, അഭിമന്യരായ പണ്ഡിത നേതാക്കൾ, സുന്നി സംഘകുടുംബത്തിൻ്റെ നേതാക്കൾ, പ്രവർത്തകന്മാർ, ഈ പരിശുദ്ധമായ സദസ്സിൻ്റെ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഹബീബിൻ്റെ സ്വലാത്തിനു വേണ്ടി ഒരുമിച്ചുകൂടിയ എൻ്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാർ, പിഞ്ചോ മലകൾ, അധിപനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എളിയവരായ നമ്മുടെ ഈ ഒരുമിച്ചുകൂടൽ, ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയും മദദും ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കാൻ ഉപകരിക്കുന്ന പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ട എല്ലാവരുടെയും സർവ പാപങ്ങളും അല്ലാഹു സന്തോഷത്തോടെ വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. ആരോഗ്യത്തോടെ, ആഫിയത്തോടെ, താഅത്തിനും ദീനീ ഖിദ്മത്തിനുമുള്ള തൗഫീഖോടെ റബ്ബ് നമുക്കും ബന്ധപ്പെട്ടവർക്കും ദീർഘായുസ്സിനെ പ്രദാനം ചെയ്തു തരട്ടെ. മരിക്കുന്ന സന്ദർഭത്തിൽ പൂർണ്ണ ഈമാനോടുകൂടെ സന്തോഷത്തോടെ മരിപ്പിച്ച് മഹാന്മാരോടൊന്നിച്ച് സ്വർഗം സമ്പാദിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന വിജയികളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടെ വേദനിക്കുന്ന, നൊമ്പരപ്പെടുന്ന, കഷ്ടപ്പെടുന്ന വിശ്വാസികളുടെ മനസ്സുകൾക്ക് പ്രാർത്ഥനയിലൂടെയും സ്വലാത്തിലൂടെയും പരിഹാരം തേടിക്കണ്ട് അത്ഭുതകരമായ ആത്മീയ പുരോഗതിയുടെ നീണ്ട കഥകൾ വിളിച്ചു പറയാൻ ഉപകരിക്കത്തക്ക രീതിയിൽ ആ വിശ്വഗുരുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു മഹത്തായ മുതബറക്കായ ഒരു കണ്ണി സയ്യിദ് ബായാർ ഇമ്പിച്ചിക്കോയ തങ്ങൾ അല്ലാഹു അവിടത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവിടത്തിനും അവിടുത്തെ കുടുംബത്തിനും അല്ലാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കുമാറാകട്ടെ. ആ അഭിവന്യ സയ്യിദിലൂടെ വിശ്വാസികൾക്ക് ലഭിക്കുന്ന സഹായം അതെന്നും അല്ലാഹു നിലനിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ വേദിയിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്ന ആൾ അല്ല.
ആവുന്ന സമയത്തൊക്കെ കഴിവിന്റെ പരമാവധി ശ്രമിച്ച് സ്വലാത്തിൽ എത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ സ്വലാത്തിൽ പങ്കെടുക്കുക എന്ന നിയ്യത്തിൽ വന്നതാണ്. വന്നപ്പോ സയ്യിദ് അവർകൾ അല്പം സംസാരിക്കണം എന്ന് പറഞ്ഞ വാക്ക്, ആ വാക്കിന്റെ പൊരുത്തം മാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നതാണ്. സയ്യിദ് അവർകൾ എത്തുന്നതുവരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാഹു നല്ലതു പറയാനും കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മഹാനായ സയ്യിദ് അവർകളുടെയും അവിടുത്തെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വലാത്തിന്റെയും ബറക്കത്തും ബഹുമാനവും അൽബുസ് സിദ്ധിയും കേട്ടറിഞ്ഞും അനുഭവിച്ചറിഞ്ഞുമാണ് ആയിരക്കണക്കിന് വിശ്വാസികൾ ഈ പരിശുദ്ധമായ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക് ഒഴുകി എത്തുന്നത്. നിയ്യത്തിന്റെ ബർക്കത്ത് പോലെ അല്ലാഹു തആല എല്ലാവർക്കും ഫലം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോ തെക്കൻ ജില്ലയിലുള്ള പെരുമ്പാവൂരിലുള്ള ഒരു സഹാഫി അദ്ദേഹത്തെ പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞു. അല്ലാഹു അദ്ദേഹത്തിനും കുടുംബത്തിനും സന്തോഷം നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവുമൊക്കെ ഗൾഫിൽ നല്ല ഉയർന്ന ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഫാമിലിയാണ്. അദ്ദേഹം പരിചയപ്പെട്ട കൂട്ടത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഗൾഫിലുള്ള സഹോദരിക്ക് ആദ്യമായി ശരീരത്തിന്റെ ബ്രസ്റ്റിന്റെ വലതുഭാഗത്ത് ഒരു മുഴ വന്നു, അത് കീറി മുറിച്ച് അതിന്റെ വേസ്റ്റുകളൊക്കെ കളഞ്ഞു. ഡോക്ടർമാര് വളരെ മോശമായ റിസൾട്ടാണ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോ രണ്ടാമത്തെ ഭാഗത്തും വന്നു. ഇനി അത് കീറാനും മുറിക്കാനും സാധിക്കില്ല. ഇനി അതിനൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ. വന്നരായ സയ്യിദ് വായാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് അവിടത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഇനി എന്തും ചെയ്യാം എന്ന തീരുമാനത്തിലെത്തി. ആ കുടുംബം സയ്യിദ് അവർകളുമായി ബന്ധപ്പെടുകയും അവിടെ നിന്ന് ശിഫക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചതിന് ശേഷം അതിനായി ഗൾഫിൽ നിന്ന് വന്ന് സയ്യിദ് അവർകളെ കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി സയ്യിദ് അവർകൾ ആ രോഗം മാറാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തതിന് ശേഷം സയ്യിദ് അവർകൾ പറഞ്ഞു, വിദഗ്ധന്മാരായ മൂന്ന് ഡോക്ടർമാരെ കാണിച്ചതിന് ശേഷം വേണ്ടതുപോലെ ചെയ്യാം. അദ്ദേഹം പറഞ്ഞു, മൂന്ന് ഡോക്ടർമാരെ കാണിക്കാൻ ഏകദേശം 1,50,000 റിയാലോളം ചെലവഴിച്ചു. മൂന്ന് ഡോക്ടർമാർ അൽഹംദുലില്ലാ പരിശോധന നടത്തിയതിന് ശേഷം ഡോക്ടർമാർ വിധി എഴുതി, അത്തരത്തിൽ ഭയപ്പെടപ്പെടേണ്ടുന്ന രോഗത്തിന്റെ ഒരംശം പോലും ഇപ്പോൾ ശരീരത്തിൽ ഇല്ല.
അത് മാറിയിരിക്കുന്നു എന്ന സന്തോഷമുള്ള റിസൾട്ട്. അല്ലാഹു സയ്യിദ് അവർഗളുടെ ഹക്കുകൊണ്ട് ബർക്കത്തുകൊണ്ട് അവിടുത്തെ കുടുംബത്തിന്റെ ഹക്കുകൊണ്ട് ഈ സ്വലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് പരിപൂർണ സന്തോഷവും ശിഫയും നൽകി ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്തു കൊടുക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഈ സ്വലാത്തിനെത്താൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി, പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് ആ ബുദ്ധിമുട്ട് സയ്യിദ് അവർ അറിയിച്ച് ടെലിഫോണിൽ സംസാരിക്കുകയും അടുത്ത സ്വലാത്തിന് വന്ന് പങ്കെടുക്കുമെന്ന ഉറച്ച തീരുമാനത്തിൽ ആ കുടുംബം അവിടെ നിൽക്കുകയാണ്. അല്ലാഹു തൗഫീഖ് കൊടുക്കട്ടെ. ഞാനിത് പറയുന്നത് സ്വലാത്തിലൂടെയും അഹ്ലു ബൈത്തിന്റെ നാവിലൂടെയും ഒക്കെ നമുക്ക് കിട്ടുന്ന സലാമത്തിന്റെ വഴികൾ, ആ വഴികൾ വളരെ പുണ്യമുള്ളതാണ്, മഹത്വമുള്ളതാണ്. അതിന്റെ റിസൾട്ട് നാം പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം ആയിരിക്കും. പക്ഷെ നമ്മൾ ഇത്തരം സദസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ രണ്ട് നിയത്ത് നമ്മുടെ കൽബിൽ ഉണ്ടാകണം. വെറും ദുന്യാവ് മാത്രം നമ്മുടെ കൽബിൽ കടന്നു വന്നുകൂടാ. രണ്ട് കാര്യങ്ങൾ വളരെ നിർബന്ധമായി നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുവേ, എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ നന്മ നൽകണം. വഖിന അദാബന്നാർ, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ പ്രയാസങ്ങൾ തൊട്ട് എന്നെ നീ രക്ഷപ്പെടുത്തി തരികയും ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ഈ പ്രാർത്ഥനയിൽ നിന്ന് വലിയൊരു കാര്യം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്താണത്? വളരെ വലിയ ഒരു പാഠമാണത് പഠിക്കേണ്ടത്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ദുന്യവിയായിരിക്കുന്ന ഹൈറുകൾ മാത്രം ആലോചിച്ചാൽ പോരാ. ദുന്യവിയായിരിക്കുന്ന ഹൈറുകൾ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ആഖിറത്തിന്റെ നന്മയും കൂടെ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, അതാണ് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഉണ്ടാകേണ്ടത്. അല്ലാതെ വെറും ദുനിയാവിന്റെ കാര്യം മാത്രം ആലോചിച്ച് നമ്മൾ നമ്മുടെ ആയുസ്സിനെ കൊന്നു തീർക്കാൻ പാടില്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ രണ്ട് ലോകത്ത് വിശ്വസിക്കുന്നവർ ആണ്. ഒന്ന് ദുനിയാവാണ്, മറ്റൊന്ന് ആഖിറമാണ്. ഈ ദുനിയാവും ആഖിറവും രണ്ടും രക്ഷപ്പെട്ടു കിട്ടണം എന്നതാണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ ചിന്തയായി മാറേണ്ടത്. ദുനിയാവിൽ കിട്ടുന്ന ഹൈറിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ആഖിറത്തിലുള്ള നന്മകളാണ്. കാരണം ദുനിയാവ് നശ്വരമാണ്, ആഖിറം അതാണ് ശാശ്വതം. ദുനിയാവിൽ നമ്മുടെ ജീവിതം ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതമാണ്. അത് തുടങ്ങിയത് എപ്പോഴാണ്, എവിടെയാണ് അവസാനിക്കുക എന്ന് ആർക്കും പറയാൻ പറ്റൂല. വമാ തദ്രി നഫ്സുൽ മദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൽ ബിഅയ്യി അർളിൽ തമൂത് വമാ തദ്രി നഫ്സുൽ മദാ തക്സിബു ഗദൻ. ഒരാൾക്കും നാളെ അവൻ എന്ത് പ്രവർത്തിക്കും എന്ന് നേരത്തെ പറയാൻ കഴിയില്ല. വമാ തദ്രി നഫ്സുൽ ബിഅയ്യി അർളിൽ തമൂത്,
എവിടെയാണ് എപ്പോഴാണ് മരണം എന്ന് പറയാനും സാധിക്കൂല. അല്ലാഹു ഈ പവിത്രമായ സ്വലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അഹ്ലു ബൈത്തിന്റെ ഹക്ക് കൊണ്ട് നമ്മെല്ലാവരെയും പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ, അപകട മരണങ്ങൾ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അവന്റെ പൊരുത്തത്തിലായി അല്ലാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സിനെ നൽകുമാറാകട്ടെ. ദുനിയാവിൽ കിട്ടുന്ന ഖൈർ അത് മാത്രം നമ്മൾ ലക്ഷ്യം വെച്ച് നടക്കാൻ പാടില്ല. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോടാണ് എന്നാണ് എന്റെ ഓർമ്മ. അവിടുത്തെ ശിഷ്യന്മാരിൽ പെട്ട ഒരാള് ചോദിച്ചു, അല്ല ഷെയ്ഖബറുകളെ, ഞാൻ എപ്പോഴാണ് എന്നെ പറ്റി ഞാനൊരു നല്ലവനാണ് എന്ന ഒരു ധാരണ എന്റെ മനസ്സിൽ തോന്നൽ, ഞാനൊരു നന്മയുടെ വഴിയിലാണ് എന്ന് എന്നെ പറ്റി തോന്നൽ എനിക്ക് എപ്പോഴാണ് ഉണ്ടാകേണ്ടത്? ആ സമയത്ത് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാർ ആലോചിക്കണം, എന്റെ പ്രിയപ്പെട്ട കാർണവന്മാർ ആലോചിക്കണം, എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാർ ചിന്തിക്കണം. നമ്മളൊക്കെ ഇപ്പൊ ദുനിയ സ്വലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തു, നമ്മുടെ രോഗം മാറിക്കിട്ടി, അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. നമ്മുടെ കടം വീടി കിട്ടി, നമ്മുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടി, വലിയ സന്തോഷമാണ്, ആവശ്യമാണ്. അല്ലാഹു ഈ സ്വലാത്തിന്റെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തു തരുമാറാകട്ടെ. എല്ലാ ഭാഗത്തും അല്ലാഹു സന്തോഷത്തിന്റെ വഴികൾ തുറന്നു തരട്ടെ. പക്ഷേ അവിടെ മാത്രം നമ്മുടെ ചിന്ത ഒതുങ്ങരുത് എന്നാണ് ഞാൻ പറയുന്നതിന്റെ താല്പര്യം. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യനോട് പറയുന്നത്, അതേ, നീ ഒരു നന്മയുടെ വഴിയിലാണെന്ന് നിനക്ക് തോന്നേണ്ടത് എപ്പോഴാണെന്നറിയോ? നീ അല്ലാഹുവിനോട് നിന്റെ ദുന്യബിയായ മശക്കത്ത് തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞു ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന്റെ ഫത്ഹിന്റെ വഴി ഇങ്ങനെ പിന്തി പിന്തി പോവുകയാണ്. അതോടൊപ്പം നീ റബ്ബിനോട് ചോദിക്കുന്നു, അല്ലാഹുവേ, എന്റെ ആഹുറത്തിൽ ഉപകരിക്കുന്ന നന്മകൾ വർദ്ധിപ്പിക്കാൻ എനിക്ക് തൗഫീഖ് തരണേ. അല്ലാ, ആ ദുആക്ക് നിനക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നു, നിനക്ക് നിസ്കരിക്കാൻ താല്പര്യം വരുന്നു, ഖുർആൻ ഓതാൻ നിനക്ക് സമയം കിട്ടുന്നു, ദിക്ര് സ്വലാത്തുകൾക്ക് നിനക്ക് അവസരം കിട്ടുന്നു. ഇങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ നീ നല്ലൊരു ഹാലത്തിലാണ് കേട്ടോ. ദുന്യബിയായ പ്രയാസങ്ങൾ തീർന്നു കിട്ടാൻ വേണ്ടി നല്ല നല്ല മജ്‌ലിസുകളും മഹാന്മാരുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് സങ്കടങ്ങളും പ്രാർത്ഥനകളും പറയുന്നുണ്ട്, നടത്തുന്നുണ്ട്. പക്ഷേ അത് ഫത്ഹായി കിട്ടുന്ന വഴി ഇങ്ങനെ പിന്തി പിന്തി പോവുകയാണ്. എന്നാൽ ആഖിറത്തിൽ എനിക്ക് ഉപകരിക്കാൻ മടികൂടാതെ നിസ്കരിക്കാൻ കഴിയണം, ഖുർആനോദാൻ മടിയില്ലാതെ എനിക്കത് നിർവഹിക്കാൻ കഴിയണം, സ്വലാത്തിന്റെ മജ്‌ലിസ് അത് നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കാൻ എനിക്ക് കഴിയണം, ദിക്ര് ദുആകൾ എനിക്ക് വർദ്ധിപ്പിക്കാൻ കഴിയണം, അതിനുള്ള തൗഫീഖ് നീ തരണം റബ്ബേ എന്ന് ദുആ ചെയ്യുമ്പോ അൽഹംദുലില്ലാ കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കാൻ കഴിയുള്ളൂ, സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ മടിയില്ല, ഖുർആൻ ഓതാൻ താല്പര്യം കിട്ടി, ദിക്ര് സ്വലാത്തുകൾ ഇഷ്ടം പോലെ വർദ്ധിപ്പിക്കാൻ തൗഫീഖ് കിട്ടി, കിബ്ര് ഹസദ് ഫഖ്റ് റിയാഖ് തുടങ്ങിയ ദുസ്വഭാവങ്ങളെ തൊട്ട് സലാമത്ത് കിട്ടി, ഇങ്ങനത്തെ ഒരവസ്ഥയാണ് നിനക്ക് അനുഭവപ്പെടുന്നതെങ്കിൽ നീ നല്ലൊരു അവസ്ഥയിലാണ്. അതേ സ്ഥാനത്ത് നീ ദുന്യവിയായ പ്രയാസങ്ങളും മശക്കത്തുകളും ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടാൻ വേണ്ടി പല സദസ്സുകളിലും ബന്ധപ്പെടുന്നു, മഹാന്മാരുമായി ബന്ധപ്പെടുന്നു, അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു,
അത് നിനക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നുണ്ട്. രോഗം വന്നു പെട്ടെന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കടം വന്നു വേഗം വീടി കിട്ടിയിട്ടുണ്ട്. മകളെ കെട്ടിക്കളം എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ സന്തോഷം കിട്ടുന്നുണ്ട്. എന്നാൽ ആഖിറത്തിൽ വിജയം കിട്ടേണ്ട നല്ല പ്രവർത്തനങ്ങളും നല്ല അമലുകളും വർദ്ധിപ്പിക്കാൻ വേണ്ടി നീ അതേ സമയത്ത് റബ്ബിനോട് ചോദിക്കുമ്പോ നിനക്കതിന് കഴിയാതെ പോകുന്നു. നിസ്കാരം ഒഴിവാക്കുന്ന അവസ്ഥ വരുന്നു. ഖുർആൻ ഓതാത്ത അവസ്ഥ വരുന്നു. ദിക്റും സലാത്തും ചൊല്ലാൽ മടി വരുന്നു. മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറയുന്നു, ഇങ്ങനത്തൊരവസ്ഥയാണ് നിനക്കെങ്കിൽ ദുനിയാവിൽ കിട്ടുന്ന ഫത്ഹ് ചിന്തിച്ച് നീ സന്തോഷിക്കണ്ട. നിന്റെ അവസ്ഥ കബീഹാണ്, മോശമാണ് കേട്ടോ. അല്ലാഹുവേ, നീ ഒരുപാട് കറാമത്തുകളെ കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന ഈ പരിശുദ്ധമായ സ്വലാത്തിന്റെ മജ്ലിസിൽ ഞങ്ങൾ അഹ്ലു ബൈത്തിനെയും മഹാന്മാരെയും മുൻനിർത്തി നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു, ഞങ്ങൾക്ക് ഈമാനിൽ ബറക്കത്ത് തരണേ അല്ലാ, തഖ്‌വ വർദ്ധിപ്പിച്ച് തരണേ അല്ലാ, താഅത്തിനുള്ള തൗഫീഖ് ഏറ്റി തരണേ അല്ലാ, ദീനീ ഖിദ്മത്തിനുള്ള ഹല്ല് ഇഖ്ലാസോടെ വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. മുഅ്മിനീങ്ങൾ ദുനിയാവിൽ കിട്ടുന്ന നേട്ടങ്ങളിൽ മാത്രം സന്തുഷ്ടരാകാൻ പാടില്ല. ആഖിറത്തിന്റെ കാര്യത്തിലും കൂടെ നമുക്ക് ഫത്ഹ് കിട്ടുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ നമ്മുടെ ജീവിതം മാറിക്കിട്ടണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാനിത് സാന്ദർഭികമായി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ വന്ന് നമ്മുടെ ദുനിയാവിന്റെ സങ്കടം മാത്രം ഇത്തരം സദസ്സിൽ പറഞ്ഞാൽ പോരാ. ദുനിയാവ് നശ്വരമാണ്. രോഗം വന്ന് മാറിയാലും മാറിയിട്ടില്ലെങ്കിലും അസ്രായിൽ വന്നാൽ കിടന്നുകൊടുക്കാതെ നിർവാഹം ഇല്ല. ഏത് സമയത്താണ് എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. ഈ വിനീതന്റെ നാട്ടിൽ കഴിഞ്ഞ 3-ാം തീയതി എന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുത്തൊരു ചെറുപ്പക്കാരൻ, നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്, ഗൾഫിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, മുഹമ്മദ് എന്നാണ് പേര്. എന്റെ മകളുടെ വിവാഹത്തിന് വന്നപ്പോ ഞാൻ അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, കുറെ കാലമായി സഅദി നാട്ടിലില്ലാത്തത്, ഇങ്ങനത്തെ പരിപാടിയൊന്നും കാണാത്ത കുറച്ചായി, ഭക്ഷണം കഴിച്ചാൽ വേഗം പോകേണ്ടി വരും, അതുകൊണ്ട് കുറച്ചിതൊക്കെ ഒന്ന് കാണട്ടെ എന്ന് സന്തോഷം പറഞ്ഞിരുന്ന് പങ്കെടുത്തു പോയ ചെറുപ്പക്കാരിൽ 2 ദിവസം കഴിഞ്ഞ് ഹബീബിന്റെ ഒരു മൗലിദിന്റെ സദസ്സിൽ പങ്കെടുത്ത് നേരെ വീട്ടിലെത്തി കിടന്നതാ, അടുത്ത സെക്കൻഡിൽ ആ ചെറുപ്പക്കാരൻ അധിപരായ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് തിരിച്ചുപോയി. എത്രയെത്ര ആളുകൾ അല്ലേ, അതിന്റെ കുറച്ചു മുമ്പ് മെഡിക്കൽ ചെക്കപ്പ് നടന്നപ്പോ ഡോക്ടർമാർ അത്ഭുതത്തോടെ പറഞ്ഞു, ഇതുവരെ നിനക്കൊരു പ്രശ്നവുമില്ലല്ലോ, വളരെ സന്തോഷം തന്നെ, പടച്ചോ നിങ്ങൾക്ക് വല്ലാത്ത സഹായമാണ് ചെയ്തു തന്നതെന്ന് ഡോക്ടർമാരും അത്ഭുതം പറഞ്ഞ നല്ല ആരോഗ്യമുള്ള ബോഡിയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ആ ചെറുപ്പക്കാരൻ ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ, നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണം റഹ്മാനെ, ആ കുടുംബത്തിന് നീ ക്ഷമ കൊടുക്കണം അല്ലാ. ഇങ്ങനെ എത്രയെത്ര ചെറുപ്പക്കാര് എത്ര പെട്ടെന്നാണ് മരണപ്പെട്ടു പോകുന്നത്. അതേ സ്ഥാനത്ത് വലിയ വലിയ രോഗം വന്ന ആളുകൾ അവരെത്രയോ കാലം ജീവിക്കുകയാൽ, ഇപ്പൊ ഞാൻ വന്യരായ സയ്യിദ് അവർകളുടെ റൂമിലേക്ക് കയറാൻ നോക്കുമ്പോ
കുപ്ലിയിലുള്ളൊരു വയസ്സായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കൂടെ ഒരു ചെറുപ്പക്കാരൻ നേരെ നിൽക്കാൻ വയ്യ, കുനിഞ്ഞാ നിൽക്കുന്നത് റുക്കുഇന്റെ രൂപത്തിലാണ്. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പൊ പറയുന്നു, ക്യാൻസർ ആണ് രോഗം, ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. സയ്യിദവർഗളെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. വാഹുവേ, ആ ചെറുപ്പക്കാരൻ അഹ്ലു ബൈത്തിന്റെ ഹക്കുകൊണ്ട് ഈ സ്വലാത്തിന്റെ മജ്ലിസിന്റെ കറാമത്ത് കൊണ്ട് പരിപൂർണ ശിഫ നൽകണേ അല്ലാ. എത്രയെത്ര ആളുകളാണ് വന്യരായ ഭയാർത്ഥങ്ങളുപ്പാപ്പയെ പരിചയപ്പെട്ടിട്ട് അറിഞ്ഞു കേട്ട് പരിചയപ്പെട്ടൊഴുകി വെക്കുന്നതല്ലേ? ഈ ഇരിക്കുന്ന മഹാനായ സയ്യിദ് അവർകളുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ തന്റെ ചെറിയ കുഞ്ഞിനെയും കൊണ്ടാ വന്നിരിക്കുന്നത്. നല്ലൊരു മോൻ, അല്ലാഹുവേ നീ ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ. ഞാന് കുട്ടിക്ക് എന്താ അസുഖം എന്നറിയില്ല. ഞാൻ ആ കുഞ്ഞിന്റെ കവിൾത്തടത്തിൽ പതുക്കെ ഒന്ന് ചൊട്ടിയപ്പോ പൊന്നു മോനൊന്ന് ചിരിച്ചു. സംഗതി അന്വേഷിച്ചപ്പോ ആ കുട്ടിക്ക് ബ്രെയിനിലേക്ക് മെസ്സേജ് പാസ് ചെയ്യാത്ത രോഗമെന്നാണ് ഡോക്ടർമാര് പറയുന്നത്. കിട്ടുന്നതും കാണുന്നതും പെട്ടെന്ന് അങ്ങോട്ട് ബ്രെയിനിലേക്ക് എത്തുന്നില്ല. സയ്യിദവർഗളെ പ്രതീക്ഷിച്ച് വന്നതാണ്, ഈ സ്വലാത്തിന്റെ മജ്ലിസിനെ പ്രതീക്ഷിച്ച് വന്നതാണ്. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആ മഹാനുഭാവന്റെ നാബിന്റെ കറാമത്ത് കൊണ്ട് അവിടുത്തെ കുടുംബത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ആ കുഞ്ഞിന് വളരെ പെട്ടെന്ന് ശിഫ നൽകി ഈമാനിന് ശക്തി നൽകണം റഹ്മാനേ. എത്രയെത്ര ആളുകളാണല്ലേ, പക്ഷേ നമുക്ക് യഖീന് വേണം. ദുനിയാവിലുള്ള മശക്കത്ത് തീർന്നിട്ടില്ലെങ്കിൽ ആഖിറത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖുർആൻ മുഅ്മിനിന്റെ പ്രാർത്ഥനയിൽ പഠിപ്പിച്ചത്, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ എനിക്ക് ഗുണം വേണം, പക്ഷേ അവിടെ മാത്രം എന്നെ ഒതുക്കി കളയരുത്. വഫില്ലാഖിറത്തി ഹസന, അതേപോലെ എനിക്ക് നീ അതിനേക്കാളും ഗുണം ആഖിറത്തിൽ നൽകണം. ദുനിയാവിൽ കിട്ടുന്ന നല്ല അവസരങ്ങൾ ആഖിറത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയണം. അവിടെയാ നമ്മളൊക്കെ പരാജയപ്പെടുന്നത്, നമ്മളൊക്കെ പരാജയപ്പെടുന്നത് അവിടെയാ. നമ്മൾ ദുനിയാവിൽ സന്തോഷം കിട്ടാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? ദുന്യവിയായ ഗുണത്തിന് വേണ്ടി മാത്രം, ദുന്യവിയായ സുഖം കിട്ടാൻ വേണ്ടി മാത്രം. അതേ സ്ഥാനത്ത് മഹാന്മാർ അനുസ്മരണ മാസമല്ലേ, മഹാന്മാരായ ഔലിയാക്കളുടെ നേതാവ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ ആയിരിക്കുന്ന ആളുകൾ ഇടയിൽ ഒഴിവുള്ള കസാലിലേക്ക് ഒന്നുകൊണ്ട് കയറിയിരുന്ന് കൊടുത്താൽ കുറേ ആളുകൾ ഇരിക്കാൻ സൗകര്യമില്ലാതെ ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ട്. ആ ഇടയിൽ ഒഴിവ് കിട്ടുന്ന കാണുന്ന കസേല ആളില്ലാത്ത കസാലയാണെങ്കിൽ ചിലപ്പോൾ റിസർവ് ചെയ്തിട്ട് പോയ കസാല ഉണ്ടാകും. അല്ലാത്ത കസാലയാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് ആ കസാല ഫില്ല് ചെയ്തുകൊണ്ട് ഇരിക്കുക. സദസ് അതിൻ്റെ ഹുർമത്തിനെ നമ്മൾ മാനിക്കണം. കാരണം ഇത് ദിക്ർ ദുആഇന്റെ സ്വലാത്തിന്റെ മജ്ലിസാണ്. ആ മജ്ലിസ് അതർഹിക്കുന്ന ഇസ്സത്തും സന്തോഷവും അതിനുണ്ടാകണം. അപ്പൊ അതുകൊണ്ട് ഇടയിലുള്ള കസേരകളിൽ ആളില്ലാത്ത റിസർവ് ചെയ്യാത്ത കസേരകളാണെങ്കിൽ എല്ലാവരും ഒന്ന് മുന്നോട്ട് കയറിയിരുന്ന് സദസ് ഭംഗിയാക്കി കൊടുക്കുക. ഒരുപാട് ആളുകൾ ഇരിക്കാൻ കഴിയാതെ നിൽക്കുന്നവരുണ്ട്. അള്ളാഹു ഈ സദസ്സിന്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ദീനിലും ദുനിയാവിലും ആഖിറത്തിലും ബർക്കത്ത് ചെയ്തുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവാണ് അല്ലേ. സുന്നികളുടെ വിശ്വാസം അനുസരിച്ച് ആരാ ഗൗസുൽ ആലം? ിൽ
له قلب فإني على قلب النبي بدر التمام يلا ولي قلوم ഓരോ നബി വാശി ഞാനല്ലെ സീബാവ കാൽവശി എന്നോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി അവിടുന്ന് എത്ര ധൈര്യത്തോടെ പറഞ്ഞത്, എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മനസ്സാകുന്ന മാണിക്യകൊട്ടാരത്തിൽ ഏറ്റെടുത്ത ഏറ്റവും വലിയ വ്യക്തിത്വം ആരാണെന്നറിയോ? നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ അനുദാപനം ചെയ്യാൻ സെലക്ട് ചെയ്ത പാദം അതേതാണെന്നറിയുമോ? ഖദമുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രീതിയിൽ ഹബീബിനെ സ്നേഹിച്ച, ഹബീബിനെ പ്രേമിച്ച്, അവിടുത്തെ മഹബത്തിൽ മുങ്ങിക്കുളിച്ച് ജീവിച്ച പ്രവാചക പ്രേമികളുടെ നേതാവാണ് മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. സുന്നികളുടെ വിശ്വാസത്തിൽ അങ്ങനെയെന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. സുന്നികളല്ലാത്ത ആളുകളുണ്ട്, ബിദ്അത്തുകാർ, വഹാബികളും മൗദൂദികളും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ ഭാഷയിൽ ആരാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു? സുബ്ഹാന ജല്ല ജലാലുഹു പറയാൻ പേടിയുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആധികാരിക പ്രസിദ്ധീകരണത്തിൽ വളരെ വ്യക്തമായി ഷെയ്ഖ് ജീലാനി തങ്ങളെ പറ്റി എഴുതി വെച്ചെന്താണെന്നറിയോ? യാതൊന്നു കാണുവതു നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കുവതു നാരായണ സ്തുതിമ, യാതൊന്നു ചൊല്ലുവതു നാരായണായ നമ എന്ന ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം ഷെയ്ഖിന്റെ വിശ്വാസത്തിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട് എന്ന് വഹാബി പ്രസ്ഥാനം, സലഫി ചിന്താഗതിക്കാർ െ പറ്റി ശുദ്ധ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുകയാൽ ഒരു മുസ്ലിമായി അംഗീകരിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അള്ളാഹു അത്തരം പിഴച്ച വിശ്വാസികളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അവരെഴുതി വെച്ചപ്പോ ജമാഅത്ത് ഇസ്ലാമിക്കാർ തീരുമാനിച്ചു എന്നാ പിന്നെ നമ്മൾ കുറച്ച് കളിയണ്ട. ജമാഅത്ത് ഇസ്ലാമിക്കാർ എന്താ എഴുതിയെന്നറിയോ? അവരുടെ ആധികാരികമായ പ്രസിദ്ധീകരണ പ്രബോധനത്തിൽ എഴുതി, 1988 ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച പ്രബോധനത്തിൽ നോക്കിയാൽ കാണാം റസൂൽ ആദമിനെ പറ്റി എന്താ എഴുതിയെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം കള്ളപ്രവാചകത്വം വാദിച്ചു വന്ന കൂട്ടത്തിൽ ഇടം പിടിച്ച ഒരാളാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ്. അതാണ് സുന്നികൾ വിശ്വസിക്കുന്ന മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്നാണ്. എന്നിട്ട് അവര് ഒരു വരി പദ്യം അതിന് തെളിവായി കൊടുക്കുകയും ചെയ്തു. ഒരു വരി ബൈത്ത്, എന്താ കൊടുത്ത ബൈത്ത്? സുയ്യിനൽ ഉഫ്ഖു മുദ്ബുലിത്തു ബി സഅദി അനാ ഖാതിമുർ റുസുലി വ അവ്വലുൽ അംബിയാഈൻ. ഇങ്ങനെ മുഹിയുദ്ദീൻ ഷെയ്ഖ് പാടിയിട്ടുണ്ട് എന്നാണ്. ഞാനൊരു കാര്യം ഈ സദസ്സിനെ സാക്ഷി നിർത്തി പറയട്ടെ, ഉമ്മ പറ്റ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ കൊണ്ട് അങ്ങനത്തെ ഒരു വരി പദ്യം, ഔസുൽ ആലം പാടിയ ഒരു വരി പദ്യം, അല്ലെങ്കിൽ സുന്നികൾ ചൊല്ലുന്ന മൗലിദിലോ റാത്തിബിലോ നിങ്ങൾക്ക് ഖിയാമനാൾ വരെ കാണിച്ചു തരാൻ സാധ്യമല്ല. പച്ചക്കള്ളം എഴുതി വെക്കുകയാ. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഔലിയാക്കളുടെ നേതാവായ ഔസുൽ ആലമിനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ. എന്താ സത്യത്തിലുള്ളത്? അവര് കൊടുത്ത വരിയുടെ പദ്യത്തിന്റെ അർത്ഥം, എന്നെ പ്രസവിക്കപ്പെട്ടത് മുതൽക്ക് ഉപരിലോകം പരിപൂർണമായും അലംകൃതമാക്കപ്പെട്ടിരിക്കുന്നു, ഞാനാണ് പ്രവാചക ശൃംഖലയുടെ അമ്പിയാക്കളുടെ തുടക്കത്തിന്റെ കാരണക്കാരനും പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയും ഞാനാണ് എന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖ് പാടിയിട്ടുണ്ട്. സത്യത്തിൽ എന്താ ചെയ്തിരിക്കുന്നറിയോ? നമ്മൾ പഴയ മുഹിയുദ്ദീൻ മൗലിദിന്റെ വലിയ മൗലിദിൻ മൗലിദ് നോക്കിയാ കാണാം,
റാഖാബക്തി എന്ന് പണ്ട് റാത്തീബിലൊക്കെ അങ്ങനെ ചെല്ലുന്ന ഒരു വൈദ്യ കാണാം. അതിലിങ്ങനെ കാണാം മൗസൂൽ ആലം അവിടുന്ന് പാടിയതായിട്ട് സുയീനൽ ഉഫ്ഖു മുദ് ബോലി തോബി സഅദി ഖലഅത് ലി അരിഖാബുൽ ഔലിയാഇ മിസ്ലു മൽമുസ്തഫ തിഹാമി യുജ്ദി خاتم الرسل اول الانبياء ഇതാണ് സത്യത്തിൽ മൗലൂദിലുള്ളത്. എന്താണ്, എന്നെ പ്രസവിക്കപ്പെട്ടതു മുതൽക്ക് ഉപരിലോകം പരിപൂർണമായും അലങ്കൃതമാക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തുള്ള എല്ലാ ഔലിയാക്കളും അവരുടെ തോളെനിക്ക് താഴ്ത്തി തന്നി എന്നെ നേതാവായി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് ആ ബൈത്തിന്റെ രണ്ടു വരിക്ക് ശേഷം എന്റെ വെല്ലിപ്പ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, ആ മുഹമ്മദുർ റസൂലുള്ളാഹി അമ്പിയാക്കളുടെ തുടക്കത്തിന് കാരണക്കാരനും പ്രവാചക ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയുമാണ്. എന്നിട്ട് എന്താ ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രബോധനം പ്രസികാരം ചെയ്തതെന്നറിയോ? മൗസുൽ ആലം അവിടത്തെ മദ്ഹായിട്ട് പാടിയ സുയ്യിനൽ ഉഫ്ഖു മുദ് ബുലിത്തു ബിസഅദി എന്ന അരവരി പദ്യം കേട്ടെടുത്തു. റസൂലുള്ളാഹിന്റെ മദ്ഹായിട്ട് പറഞ്ഞ ഖാതിമുർ റസൂലി അവ്വലുൽ അംബിയാ എന്ന അരവരി ബൈത്ത് കൊടുത്തു. എന്നിട്ട് ഇതിന്റെ നടുക്ക് അനാന്ന് ഓലവ കണ്ട് വിരിച്ചു ചേർത്തു കൊടുക്കുകയും ചെയ്യും. ഇമ്മാതിരി കള്ളത്തരം ഉളുപ്പില്ലാതെ ചെയ്യുന്ന ഒരു വിഭാഗം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എന്തിനാ ഇത് ചെയ്തത്? ഔസുൽ ആലം വലിയാണ് എന്ന് പഠിപ്പിക്കാനല്ല, ഔസുൽ ആലം ഔലിയാക്കളുടെ നേതാവാണ് എന്ന് പഠിപ്പിക്കാനല്ല, ഔസുൽ ആലം കള്ളപ്രവാചകത്വം വാദിച്ച വ്യക്തിയാണെന്ന് പഠിപ്പിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ സുന്നികളുടെ വിശ്വാസം അനുസരിച്ച് എന്ന് നേരത്തെ പറയാനുണ്ടായ കാരണം. അള്ളാഹു അത്തരത്തിലുള്ള പിഴച്ച ചിന്തകൾ തൊട്ട് നമ്മയും നമ്മുടെ തലമുറ ഖിയാമനാളി വരെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹബത്തിന് വേണ്ടി ജീവിതം മുഴുവനും മാറ്റിവെച്ച ഔസുൽ ആലം, അതേ ആ മഹാനായ ഔസുൽ ആലമിനെ അനുസ്മരിക്കുന്ന മാസമാണ് ആ മഹാനുബാബൽ വഫാത്തായ മുതബറക്കായ ഒരു മാസമാണ് ലോക മുസ്ലിമീങ്ങൾ അതേ മഹാന്മാരിലൂടെ ശ്രദ്ധിക്കുന്ന ചില മാസങ്ങളുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മാസമാണ് റബീഉൽ അവ്വൽ. അത് ലോകത്തിന്റെ നേതാവ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ ജനനം കൊണ്ടും വഫാത്ത് കൊണ്ടും സ്മരണീയമായ മാസമാണ്. ആ റബീഉൽ അവ്വൽ കടിയുമ്പോ പിന്നെ വിശ്വാസികളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന റബീഉൽ ആഖിർ നമ്മുടെ കൽബിലേക്ക് ഇട്ടുതരുന്ന മറ്റൊരു ചിന്ത എന്താണ്? ജീവിതം മുഴുവനും ഹബീബിന്റെ പൊരുത്തത്തിന് വേണ്ടി വിനിയോഗിച്ച ആഷിഖുർ റസൂൽ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവിടുത്തെ ഓർമ്മയെ പുതുക്കിക്കൊണ്ടാണ് റബീഉൽ ആഖിർ കടന്നു വരുന്നത്. ആ മഹാനുഭാവന്റെ വഫാത്തിന്റെ മാസമായതുകൊണ്ട് തന്നെ ചില മഹാന്മാരൊക്കെ അവരുടെ മരണം റബീഉൽ ആഖിറിലായി കിട്ടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റബീഉൽ ആഖിർ ഒരുപാട് മഹാന്മാരുടെ സ്മരണ പുതുക്കാൻ മാറ്റി പറ്റിയ മാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അരിമീങ്ങളുടെ കൂട്ടത്തിൽ വലിയ മഹാനായി അറിയപ്പെട്ട റഈസുൽ മുഹഫിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനവർകൾ വഫാത്തായ മാസം റബീഉൽ ആഖിറാണ്. എന്റെ വന്ദ്യരായ ഉസ്താദുമാരിൽ പ്രഗത്ഭരും കേരളത്തിൽ അറിയപ്പെട്ട പണ്ഡിതരുമായിരുന്ന മഹാനായ ശംസുൽ ഉലമയ്ക്ക് ഉസ്താദ് അവിടുന്ന് വഫാത്തായത് റബീഉൽ ആഖിറിലാണ്. അല്ലാഹു അവിടുത്തെ അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എന്നാൽ അതേ റബീഉൽ ആഖിറിൽ നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്ത വലിയ മഹത്തുക്കളുണ്ട്. അതേ ആറ് പതിറ്റാണ്ട് കാലം സുന്നി മുസ്ലിമീങ്ങൾക്ക് അത്ഭുതകരമായ ആത്മീയ നേതൃത്വം നൽകിയ മഹാനായ താജുൽ ഉലമാ
സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി വന്യാരായ ഉള്ള ആളം തങ്ങളു പാപ്പ അവിടുന്ന് വഫാത്തായത് ഈ മാസത്തിലെ ആള്. അല്ലാഹുവേ അവിടുത്തെ ദറജ നീ ഉയർത്തണേ റഹ്മാനേ. അവരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നീ ഓശാരം തരണേ, ചെയ്തു തരണേ അല്ലാഹ്. ഈ മിനീതനായ ഞാൻ പഠിച്ച സ്ഥാപനവും ഉത്തര കേരളത്തിന്റെ അഭിമാനമായി നിലനിൽക്കുന്ന ജാമിയ സഅദിയ അറബിയ, അതിന്റെ സ്ഥാപിത ശില്പികളിൽ പ്രഗത്ഭരായ മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ്, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുന്ന് വഫാത്തായത് ഈ മാസത്തിലാണ്. വന്നരായ വൈലത്തൂർ യൂസുഫുൽ ജീലാനി അവിടുന്ന് വഫാത്തായത് ഈ മാസത്തിലാണ്. ഇങ്ങനെ വലിയ ഒരുപാട് ആലിമീങ്ങളും ഒരുപാട് സ്വാലിഹീങ്ങളും ആ കൂട്ടത്തിൽ ഈ വിനീതന്റെ വാപ്പ അവിടുന്ന് വഫാത്തായത് ഈ മാസത്തിലാണ്. അല്ലാഹുവേ അവരുടെയൊക്കെ ദറജ നീ ഉയർത്തണേ റഹ്മാനേ. അവരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നീ ഓശാരം ചെയ്തു തരണം റഹ്മാനേ. ഞാൻ പറഞ്ഞു വന്നത് ആ മഹാന്മാർ ഔലിയാക്കളുടെ നേതാവായ ഔസുൽ ആലമിന്റെ മാസം എന്ന രീതിയിൽ ലോക മുസ്ലിമീങ്ങൾ സ്മരിക്കുന്നൊരു മാസമാണ് റബീഉൽ ആഖർ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ഔസുൽ ആലമിനെ അനുസ്മരിക്കുന്ന സന്ദർഭമായതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ നിർത്തട്ടെ. ഔലിയാക്കളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എവിടെയാണെന്നറിയോ? നമ്മളൊക്കെ ദുനിയാവിൽ കിട്ടുന്ന സുഖവും സന്തോഷവും അത് ദുനിയാവിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നവരായി. മഹാന്മാരൊക്കെ ദുനിയാവിലുള്ള ആഫിയത്തിന് ആഗ്രഹിച്ചത് എന്തിനാണെന്നറിയോ? ദുനിയാവിലുള്ള സുഖത്താഗ്രഹിച്ചത് എന്തിനാണെന്നറിയോ? ദുനിയാവിലുള്ള സൗകര്യത്തെ ആഗ്രഹിച്ചത് എന്തിനാണെന്നറിയോ? ദുനിയാവിന്റെ സന്തോഷത്തിനല്ല, ആഖിറത്തിന്റെ സന്തോഷത്തിനു വേണ്ടിയാൽ. നിങ്ങൾ ആലോചിച്ചു നോക്കണ്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു തലവേദന വന്നു മാറുന്നില്ല. അല്ലാഹുവേ മാറാത്ത തലവേദനകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതേ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേദനകളും കഷ്ടപ്പാടും അനുഭവിക്കുന്നവർ, ഏതൊക്കെ രോഗങ്ങളെ കൊണ്ട് ആരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടോ, ഈ സലാത്തിന്റെ മജ്ലിസിന്റെ കറാമത്തുകൊണ്ട് വന്യരായ വായാർത്ഥങ്ങളും പാപ്പാന്റെ നാവിന്റെ ബർക്കത്തുകൊണ്ട് നീ പരിപൂർണ ശിഫ നൽകണം അല്ലാ. അതേ ആ ഒരു തലവേദന വന്നാൽ അത് ഡോക്ടറെ കാണിച്ചു മാറുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഉറക്കമില്ല. കാരണം ബേജാറായിപ്പോയി, ഈ തലവേദന എന്തുകൊണ്ട് വന്നതാണ്? അതേ ട്യൂമറായിപ്പോയോ, ക്യാൻസറായിപ്പോയോ, മാരകമായ രോഗമായിപ്പോയോ, ടെൻഷനായിട്ട് പിന്നെ ഉറക്കമില്ല അല്ലേ? അതേ സ്ഥാനത്ത് ഞാൻ ചോദിക്കട്ടെ മോനെ, നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെട്ടൊരു രോഗത്തിന്റെ പേരിൽ ടെൻഷനായിട്ട് ദിവസങ്ങളോളം ഉറക്കൊടിയുന്ന നമുക്ക്, അതേ ഞാൻ ഇരുട്ടറയാകുന്ന ഖബറിൽ കിടക്കേണ്ടവനാള്, കോടാനക്കോടി കിലോമീറ്ററുകൾ അപ്പുറം കിടക്കുന്ന സൂര്യഗോളത്തിന്റെ താഴെ നിൽക്കേണ്ടവനാൾ, വിയർപ്പിൽ മുറ്റി പരക്കം വായേണ്ടവനാൾ, സിറാത്തുൽ മുസ്തഖീമിൽ കാലിടറി നടക്കേണ്ടവനാൾ, അവിടെ എനിക്ക് സലാമത്ത് കിട്ടണമെന്ന് ആലോചിച്ചിട്ട് നമുക്ക് ആർക്കെങ്കിലും ഉറക്കൊടിഞ്ഞിട്ട് ഒരു പത്തിറക്കാത്ത സുന്നത്ത് നിസ്കരിക്കാൻ കഴിയുന്നുണ്ടോ മുഅ്മിനീങ്ങളെ? ഈ സലാത്തിന്റെ മജ്‌ലിസിൽ തന്നെ നമ്മള് മുള്ളുമ്മച്ച വിട്ടിയതുപോലെയല്ലേ? ആ സദസ് കഴിയുന്നത് വരെ എനിക്ക് ആത്മാർത്ഥമായി ഒന്നിരിക്കണം, എന്റെ ഹബീബിന്റെ സലാത്തിന്റെ മജ്‌ലിസാണ്. അതേ നാബിനെ അല്ലാഹു ബർക്കത്ത് കൊടുത്ത ഒരു വലിയ മഹാനുഭാവന്റെ ദുആയിൽ പങ്കെടുക്കാനാണ് ക്ഷമിച്ചിരിക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്. അല്ലാഹുവേ ഞങ്ങളുടെ കൽബ് നീ നന്നാക്കി തരണം റഹ്മാനേ, ഈമാനിനെ നീ ശക്തിപ്പെടുത്തി തരണം റഹ്മാനേ, സ്വഭാവം നീ നന്നാക്കി തരണം റഹ്മാനേ, താഴത്തിലുള്ള തൗഫീഖ് നീ വർദ്ധിപ്പിച്ചു തരണം റഹ്മാനേ. അല്ലേ നമ്മുടെയൊക്കെ കൽബിന്റെ അവസ്ഥകൾ ആലോചിച്ചു നോക്കി, ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ നമുക്ക് ഉറക്കില്ല. ദുനിയാവിന് വേണ്ടി നമുക്ക് ആഖിറത്തിന് വേണ്ടി ഉറക്കുകയാ കഴിയുന്നുണ്ടോ?
വിശുദ്ധ റമദാനിൽ പോലും ഒന്ന് ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഏറ്റവും വലിയ മുതബറക്കായ ദിവസം യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വെള്ളിയാഴ്ച ദിവസം. അതിന്റെ ഒരു രാത്രിയിൽ പോലും ഒരു 100 സ്വലാത്ത് ചൊല്ലിയിട്ടിരിക്കാൻ നമുക്ക് സമയമില്ല. ദുന്യവിയായ മശക്കത്ത് വരുമ്പോ ഉറക്കൊടിയുന്നതിന് പ്രശ്നമില്ല. അതേ സ്ഥാനത്ത് ആഖിറത്തിന്റെ സന്തോഷം കിട്ടാൻ നമുക്ക് ഉറക്ക് ഒടിയാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാരെ, സ്വാലിഹീങ്ങളും നമ്മളും തമ്മിലുള്ള ഡിഫറൻസ് അവിടെയാണ്, ഔലിയാക്കളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. നിങ്ങൾ കണ്ടില്ലേ ലോക പ്രശസ്ത മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹില്യത്ത് അവിടുന്ന് പറഞ്ഞ സത്യം ഹില്യത്തിലെ ഔലിയാക്ക് നോക്കിയാൽ കാണാം. മഹാന്മാരായ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ, മനുഷ്യൻ അവന്റെ ഭൗതിക ജീവിതത്തിൽ താല്പര്യപ്പെടുന്ന ഏറ്റവും വലിയ 4 ഇഷ്ടങ്ങളുണ്ട്. ആ 4 ഇഷ്ടങ്ങളെ 4 സ്ഥലത്തേക്ക് മാറ്റിവെച്ച് ജീവിച്ചവരാൽ അതേ നമ്മളൊക്കെ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒന്നാണെന്ന് ഉറങ്ങിക്കിട്ടണമെന്നുള്ളതല്ലേ? 10 ദിവസം ഉറക്കം വരാണ്ടിരുന്നാ പിന്നെ ബേജാറാ, പിന്നെ ദുആർപ്പിക്കാൻ അതേ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാണ്, അതേ പിന്നെ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യിപ്പിക്കുന്നത്, ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്, ഉറങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വലാത്തി ഉല്ലുന്നതല്ലേ? എന്നാൽ ഔലിയാക്കളോ നിലവേറും ഈശ തൊളുതോരോ ദുവാലേ 40 ചാണ്ടോളം സുബ്ഹി തൊളുതോവ്. ശൈഖ് ജീലാനി തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത പ്രഗൽഭനായ ഖാദിം പറയുന്നു, അവിടുത്തെ 55 വയസ്സ് മുതൽ 95 വയസ്സ് വരെ ഞാൻ ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്. 40 കൊല്ലം ശൈഖ് അവർകൾ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശൈഖ് അവർകൾ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളോ ജീവിച്ചു 40 കൊല്ലം ഉറക്കിന്റെ അഭിരുചി അറിഞ്ഞിട്ടില്ല. നമ്മള് 4 ദിവസം ഉറക്കം കിട്ടണ്ടായാൽ പിന്നെ തടത്താത്ത നേർച്ചുണ്ടാവൂല, ദ്വാർക്കാൻ ദ്വാർപ്പിക്കാൻ പോകാത്ത ഒരറ്റാളും ഉണ്ടാവൂല. നമ്മൾ ദുനിയാവ് ഉറങ്ങിത്തീർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. പോരാ, ഡോക്ടർമാരെ കണ്ടപ്പോ പറഞ്ഞു ഉറക്കൊഴിച്ചൽ കുറച്ച് കൂടുതലാണ്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ 1 ദിവസം ഏറ്റവും ചുരുക്കിയത് 8 മണിക്കൂർ ഉറങ്ങണോന്നാണ്. ആ ഫത്വയും കൂടെ കിട്ടിയാ പിന്നെ നമ്മളെ കഥ പറയും വേണ്ട. ആ മസല പഠിച്ചു വെച്ചിട്ട് ഏതെങ്കിലും ഒരു സ്വലാത്തിനോ വയലിനോ പങ്കെടുത്തിട്ട് 2 മണിക്കൂർ ഉറക്കൊഞ്ഞ പിന്നെ പിറ്റേന്ന് രാവിലെ 8 മണിക്കൂർ ഉറങ്ങിയാലും കലാവ് കിട്ടി തീരൂല, കലാവ് കിട്ടി തീരൂല, അത്ര കൃഷിയാണ് നമുക്ക്. എന്നാൽ മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറയുന്നു, മോനെ നിന്റെ ജീവിതത്തിൽ നീ വല്ലാതെ താല്പര്യപ്പെടുന്ന 4 വിഷയങ്ങളുണ്ട്. ആ 4 വിഷയങ്ങളെ നീ 4 സ്ഥലത്തേക്ക് മാറ്റിവെക്കാൻ തയ്യാറുണ്ടോ? എന്നാൽ ഖുദിൽ ജന്ന, നീ സ്വർഗം പിടിച്ചോ. അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറയാ, നിന്റെ ദുന്യവിയായ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കപ്പെടുന്ന 4 വിഷയങ്ങളുണ്ട്. ആ 4 വിഷയം നീ 4 സ്ഥലത്തേക്ക് മാറ്റിവെക്കുമോ? ഇസ്രിഫ് അർബഅത അശ്യാഅ ഇലാ അർബഅത്തി മവാദിആ. 4 വിഷയത്തെ നീ 4 സ്ഥലത്തേക്ക് മാറ്റിവെച്ചോ? അതിൽ ഒന്നാമത്തത് ഏതാ കേട്ടോ? അന്നൗമ ഇലൽ ഖബരി, നിനക്ക് റാഹത്തോടെ ഉറങ്ങാനുള്ള സ്ഥലം ഖബറായി തെരഞ്ഞെടുത്തോ? എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരന്മാരെ സുഹൃത്തുക്കളെ, മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നൗമ ഇലൽ ഖബർ, പടച്ചവനെ പേടിക്കുന്ന ഒരാള്
അയാളുടെ ഉറക്കിന്റെ സ്ഥലമായിട്ട് തിരഞ്ഞെടുത്തത് ഖബറാണ്. കഴിഞ്ഞ ഒന്നാം തീയതി മഹാനായ സുൽത്താനുൽമ കാന്തപുരം ഉസ്താദ് അല്ലാഹു ആഫിയത്തുൽ ദീർഘായുസ് കൊടുക്കട്ടെ, മഹാനവരുകൾ എന്റെ വീട്ടിൽ വന്നു. കണ്ണൂർ ജില്ലയിൽ മൂന്ന് നാല് പരിപാടിയുണ്ട്. തലേന്ന് എറണാകുളം ഹുബ്ബുർ റസൂൽ മീലാദ് സമ്മേളനം കഴിഞ്ഞ് ട്രെയിനിന് വന്നു. പൊരയിൽ രണ്ട് മണിക്കൂർ നിന്ന് അങ്ങോട്ട് പോകാൻ എത്തി വന്നതാ. രാവിലെ അഞ്ചേകാല് പൊരയിലെത്തി, സുബി നിസ്കരിച്ചു, ചായ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഏതായാലും ട്രെയിനിൽ വന്നാൽ ഉറങ്ങിയിട്ടുണ്ടാവൂല, അതുകൊണ്ട് കുറച്ച് രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ട് പോവാ. മൂപ്പരത് പറയുമ്പോഴത്തേക്ക് കുളിച്ച് എല്ലാം റെഡി ആയിട്ട് എന്നാ പോവല്ലേ എന്ന പിന്നെ മൂപ്പരെ ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു പോകാനായിട്ടില്ല, ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയാ ശരിയാവൂല. നമ്മുടെ ആലിമീങ്ങളുടെ അവസ്ഥകൾ ആലോചിച്ച് നോക്കി, ഉറങ്ങിയാ ശരിയാവൂല. അവസാനം ഒന്നിച്ചുള്ള ഹാദിമീങ്ങൾ പറഞ്ഞു ഉറങ്ങണ്ട കഥ മാത്രം പറയണ്ട, പറയാണ്ടിക്കലാന്നല്ലേ. ഞാൻ അവസാനോ കടത്തിയിട്ട് ബ്ലാങ്കറ്റ് ഇട്ട് കൊടുത്തിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഡോർ അടച്ചു. ഞാൻ ആരും അങ്ങോട്ട് കയറാൻ പറ്റില്ല രണ്ട് മണിക്കൂർ. എന്നിട്ടാ ഒന്ന് കിടന്നു കിട്ടിയത്. നമ്മളോ ഒരു ദിവസം ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് ദിവസം പൊരേലെ ബ്ലാങ്കറ്റ് ഉള്ളൂ എന്ന് എണീക്കൂല. അത്രക്കും ക്ഷീണ ഞമ്മക്ക്. മഹാനായ താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ഒരു വേള ഹജ്ജിന്റെ സമയത്ത് അറഫയിൽ നിന്ന് മുസ്ദലിഫ വഴി മിനയിലേക്ക് വരാൻ മഹാനായ താജുൽ ഉലമയും സുൽത്താനുൽ ഉലമന്റെ കൂടെ വിനീതനായ ഞാനും ചേർന്നു. ഞങ്ങൾ രണ്ടു മൂന്നാളുകളുടെ ഒരു ചെറിയ വണ്ടി. സയ്യിദ് അവർക്ക് നല്ല ക്ഷീണമുണ്ട്. മുസ്ദലിഫയിൽ രാപ്പാർക്കണം. ഏകദേശം മുസ്ദലിഫയുടെ അടുത്ത് പുറത്തുള്ള ഒരു വഴിയിലൂടെ വന്ന് അടുത്തു നിന്നു. മുസ്ദലിഫയുടെ എൻഡിലേക്ക് കടക്കാൻ ഒരു മൂന്ന് നാലഞ്ച് മിനിറ്റ് നടക്കണം. സയ്യിദ് അവർക്കളുടെ കൈ പിടിച്ച് ഞങ്ങൾ വണ്ടി നിറങ്ങിയപ്പോ ശക്തമായ ശ്വാസം മുട്ടു തുടങ്ങി. ഒരു തോള് സുൽത്താനുല്ലുമ കൈയിട്ട് പിടിച്ചു, ഇപ്പുറത്തെ കയ്യിൽ ഞാനും തോളിട്ട് പിടിച്ചു. മൂന്ന് മിനിറ്റ് മാത്രമേ നടക്കേണ്ടി വരുള്ളൂ അവിടെ എത്തുമ്പോഴേക്ക്. എങ്ങനെയൊക്കെയോ വിരിപ്പ് വിരിച്ചിട്ട് അവിടെ ഇരുത്തി, കയ്യിലുള്ള ചായയൊക്കെ കുടിപ്പിച്ച് സ്പ്രേ ഒക്കെ അടിച്ചു. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ പറഞ്ഞു, എ പി അതൊക്കെ മാറിയിരിക്കുന്നു, വല്ലാത്ത ക്ഷീണം കൊണ്ട് ഞങ്ങൾ മുസ്ദലിഫയിൽ രാപ്പാർത്തു. ഉസ്താദ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഹജ്ജിന്റെ തവാഫ് രാത്രി തന്നെ നിർവഹിക്കാം, അതുകൊണ്ട് നേരെ റൂമിലേക്ക് പോയിട്ട് അവിടെ ഒരു അരമണിക്കൂർ വിശ്രമിച്ച് നമുക്ക് നേരെ ഹറമിലേക്ക് പോകാം. അങ്ങനെ റൂമിലേക്ക് ചെന്നു. സുബ്ഹിക്ക് മുമ്പ് തന്നെ തവാഫ് കഴിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. രണ്ട് രണ്ടര മണിയാകുമ്പോഴേക്ക് റൂമിലെത്തി. അരമണിക്കൂർ വിശ്രമിക്കാമെന്ന് പറഞ്ഞ് സുൽത്താനുലും ഒരു റൂമിൽ കടന്നു, താജുലുലമനെ മറ്റു റൂമിൽ കടത്തി. ഞങ്ങൾ ഉറങ്ങിപ്പോകുന്നത് പേടിച്ചിട്ട് ഇങ്ങനെ പുറത്ത് സോഫ സെറ്റിൽ ഇങ്ങനെ ഇരുന്നു. തങ്ങളുപ്പാപ്പ നല്ല ക്ഷീണത്തിലാണല്ലോ. അരമണിക്കൂർ കഴിഞ്ഞ് ഉസ്താദ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, താജുലുലം ഒന്ന് വിശ്രമിച്ചോട്ടെ, നല്ല ക്ഷീണമുണ്ട്, കുടിയൊക്കെ കടിച്ചതല്ലേ, മഹാനവറുകളെ നമുക്ക് രാവിലെ കൊണ്ടുപോയി തവാഫ് ചെയ്യിക്കാം, നമുക്ക് രാത്രി തന്നെ പോകാം എന്നൊക്കെ പറഞ്ഞു കടന്നതാണ്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പതുക്കെ എഴുന്നേറ്റ് മഹാനായ താജുലുലമയുടെ ഡോറിന്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് പതുക്കങ്ങ് തുറക്കുമ്പോ കാണുന്ന രംഗം എന്താണെന്നറിയോ, മഹാനുബാബിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം വഴങ്ങിക്കാണും, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. മഹാനായ സയ്യിദ് ബായാർത്തങ്ങൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അതേ എത്ര ആയിരങ്ങളാണ് മക്കളെ ഓരോ ദിവസവും ക്യൂ നിൽക്കുന്നത്. ഇന്ന് നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് സുഖിക്കുകയാണല്ലേ. ഈ വരുന്ന ജനങ്ങൾക്ക് ഒരു സലാത്ത് ചൊല്ലി ഊതി കൊടുക്കണമെങ്കിൽ എത്ര മിനിറ്റ് വേണം? ഒന്നും വേണ്ട, സാരമില്ലാതെ മാറിയിട്ടേ എന്ന് പറയാൻ എത്ര മിനിറ്റ് വേണം? ഇതൊരു ദിവസമല്ലല്ലോ, എത്ര ദിവസങ്ങളാൽ. അതിനിടയിൽ രാത്രി മുഴുവനും സ്വലാത്തിന്റെ മജ്ലിസുകളും ദുആഇന്റെ സദസ്സുകൾ, അതോടൊപ്പം വിദേശ യാത്രകൾ. കഴിഞ്ഞ ആഴ്ച നാട്ടിൽ വന്നപ്പോ ഞാൻ വല്ലാതെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയി,
അല്പമൊന്ന് ശരീരം ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. എന്നോട് പറഞ്ഞു, നിങ്ങളെ പോലത്തവരല്ലേ അത് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ എങ്ങനെ, ഞാൻ തങ്ങളുപ്പാപ്പയോട് പറഞ്ഞു, ഞങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ടിൽ മുട്ടുന്ന വാതിലാൽ അത് നമുക്ക് മുടക്കാൻ കഴിയില്ലല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം റഹ്മാനേ. മൺമറഞ്ഞവരുടെ ദറജ നീ ഉയർത്തണേ റഹ്മാനേ. നമുക്കിന്ന് ഉറങ്ങിയിട്ട് ഭൂതി മാറുന്നില്ല അല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ നൂറുൽ ഉലമ ഉസ്താദ് ഒരു വലിയ അത്ഭുത മനുഷ്യനാണ്. വിനീതനായ ഞാൻ ജാമിയ സഅദിയിൽ പഠിക്കുമ്പോ രാത്രിയിൽ ഉസ്താദന്മാരോട് സമ്മതം ചോദിച്ച് വാദിനു പോകും. സുബിഹിയാകുമ്പോഴേക്ക് സ്ഥാപനത്തിലേക്ക് തിരിച്ചെത്തി ക്ലാസ്സിന് പങ്കെടുക്കണം, അല്ലേ പിന്നെ പിറ്റേന്ന് വാദിന് പോകാൻ വിടൂല, അത്രയും സ്ട്രിക്റ്റ് ആണ്. എന്നാൽ ഞങ്ങൾ രാത്രിയിൽ, പാതിരാത്രിയിൽ ഞങ്ങൾ കയറി വരുമ്പോൾ കാണുന്ന രംഗെന്തായിരിക്കും അറിയോ? ആ പ്രായം ചെന്ന മഹാമനുഷ്യൻ പാതിരാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് എണ്ണ തേച്ച് എക്സസൈസ് ചെയ്ത് കുളിച്ച് സുബിഹിക്ക് മുമ്പേ എഴുതാനുള്ള ലേഖനം അടക്കം എഴുതി സുബിഹിക്ക് ശേഷം ക്ലാസുമായി സബ്ഖുമായി മുമ്പോട്ട് പോവുകയാ. കടന്നുറങ്ങാനവൽക്ക് താല്പര്യമില്ല. ഞാനിത് പറഞ്ഞത് നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ആലിമീങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ അതിനേക്കാൾ മുമ്പ് കഴിഞ്ഞു പോയ ഔലിയാക്കളും സാലിഹീങ്ങളിൽ ഔസുൽ ആലമിന്റെ കഥയല്ലേ ഞാൻ പറഞ്ഞത്. 40 നിലവേറും ഇശാ തൊളുതോരുവാലെ 40 സുബ്ഹി തൊളുതോവർ 40 ഇശാ നിസ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വുളൂ, അതേ വുളൂവോടുകൂടെ ഇബാദത്ത് തഹജ്ജുദിന്റെ സുന്നത്ത് കിട്ടാൻ ഒന്ന് ഇരിപ്പിടം സൗകര്യപ്പെടുത്തി ഒന്ന് തൂങ്ങി ഒന്ന് മയങ്ങും, വുളൂ മുറിയാത്ത രീതിയിൽ ഒന്ന് മയങ്ങും, എന്നിട്ട് ഉടൻ എഴുന്നേറ്റ് വുളൂ ഒന്ന് പുതുക്കി അങ്ങനെ തന്നെ സുബ്ഹി നിസ്കരിക്കുന്നു. ഒരു ദിവസം അല്ല, അതേ 40 അനുഭവം. നമ്മളോ ദുനിയാവ് നമുക്ക് ഉറങ്ങിയിട്ട് തീരുന്നില്ല, ഒരേ ഉറക്കം തന്നെ. ഞാൻ എന്റെ പ്രിയപ്പെട്ട SYS പ്രവർത്തകന്മാരോട് പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട SSF പ്രവർത്തകന്മാരോട് പറയട്ടെ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാരോട് ഞാൻ പറയട്ടെ, സംഘടനയുടെ പുതിയ നേതൃത്വങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാ, ഈ സദസ്സിൽ വെച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയണം. ഈ മഹാന്മാര് സാലിഹീങ്ങൾ കാണിച്ച ഒരു പാരമ്പര്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് ഞാനെങ്കിൽ എന്റെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ദുനിയാവിന് വേണ്ടി ഉള്ളതല്ല, ആഖിറം സലാമത്താകാനുള്ള ദീനീ ഖിദ്മത്താണെന്ന ബോധത്തോടെ ഉറക്കൊഴിഞ്ഞ് പണിയെടുക്കാൻ അധ്വാനിച്ച് ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ ഈ സദസ്സിൽ വെച്ച് പതിഞ്ഞെടുക്കണം കേട്ടോ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നൗമ ഇലൽ ഖബ്ർ, ഉറങ്ങാൻ അതിന്റെ സ്ഥലം നീ ഖബറായി തിരഞ്ഞു കൊടുക്കണം. അതാണ് ഔലിയാക്കൾ അംഗീകരിച്ച ഒരു സ്വഭാവം. അവർ ദുനിയാവ് ഉറങ്ങാൻ വേണ്ടി തെരഞ്ഞെടുത്തവർ അല്ല, അവരുടെ ഉറക്കിന്റെ സ്ഥലം. മഹാനായ സുൽത്താനുമ പലപ്പോഴും പറയും ഉറങ്ങേണ്ട കാര്യം, ആ ഇനി ഞങ്ങളുടെ ഉറക്കൊക്കെ ഇനി ഖബറിലാണ് ഇത് പറയും. അതേ നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ പഠിച്ചില്ലേ, അസ്രായിൽ വന്ന് ജീവനും കൊണ്ടങ്ങ് പോയി, 3 തുണിയിൽ ചുറ്റിപ്പൊതിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിന്റെ മന്ത്രധ്വനി മുഴക്കി ആരും സഹായിക്കാനില്ലാത്ത പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മറവ് ചെയ്ത് 2 നമ്മെ സമീപിക്കുമെന്ന് വിശ്വസിക്കുന്നവരാള് മുങ്കർ നക്കീർ അലൈഹി മുസ്സലാം വജാഹുൽ മുങ്കറു വന്നക്കീറു വസ്ഫൂഹുമ ബൈനൽ വറാ സഹീറോ ജ
ജഅദാനി അസ്വദാനി അസ്റഖാനി ശഅറുഹുമാ യസ്ഹാബുഹു റിജ്ലാനി കാലുവരെ നീണ്ടു നിൽക്കുന്ന ജടക്കുത്തിയ മുടി, ചുങ്ങിയ വല്ലാത്ത തീത്തുപ്പുന്ന നിറമുള്ള കണ്ണ്, നീട്ടിയ നഖത്തോടെ കണ്ടാൽ ഭീതിപ്പെടുന്ന രൂപത്തിൽ രണ്ട് മലക്കുകൾ ഖബറിൽ ഹിസാബിന് വരുമെന്ന് വിശ്വസിക്കുന്നവരെ, ആ മലക്കുകൾ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? മൽ റബ്ബുക വമൽ നബിയുക വമാ ദീനുക വമാ ഇമാമുക വമാ ഖിബ്ലതുക തുടങ്ങിയ ചോദ്യമാണ്. നിന്റെ റബ്ബാരാണ്? നിന്റെ നബിയാരാണ്? നിന്റെ മതം ഏതാണ്? നിന്റെ ഇമാമേതാണ്? നിന്റെ ഖിബ്ല ഏതാണ്? ഫൈസികളായ സ്വാലിഹീങ്ങളായ ആളുകൾ പിടക്കാതെ മറുപടി കൊടുക്കും, അല്ലാഹു റബ്ബി وَمُحَمَّدُ النَّبِيُّ وَالْإِسْلَامُ دِينِي وَالْكَعْبَةُ قِبْلَتِي وَالْقُرْآنُ إِمَامِي എന്റെ റബ്ബ് അല്ലാഹ്, എന്റെ നബി മുഹമ്മദ് നബിയാൽ, എന്റെ മതം വിശുദ്ധ ഇസ്ലാമാണ്, എന്റെ ഖിബ്ല കഅബയാണ്, എന്റെ ഇമാം വിശുദ്ധ ഖുർആനാണ്. ഈ ജവാബ് സ്വാലിഹീങ്ങളും ഫായിസീങ്ങളുമായ ആളുകൾ കൊടുക്കുമ്പോ അവരോട് മലക്കുകൾ കൊടുക്കുന്ന മറുപടി ഉണ്ടെന്താ? പുതിയ ആപ്പിള ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ, പിന്നെ ആഹുറത്തിലേക്ക് ഒരുമിച്ച് കൂട്ടുന്നത് വരെ അവർക്ക് ടെൻഷനില്ല. തുറക്കാൽ ആ പുതിയ ആപ്പിളുടെ ഉറക്ക് കബറിൽ കിട്ടണോ? ദുനിയാവിലെ ഉറക്കം അല്പം മാറ്റിവെച്ചിട്ട് അല്ലാഹുവിന് വേണ്ടി അധ്വാനിച്ചോ, ഉറക്കിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ? അതാണ് അബു ഹാതിം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അന്നൗമ ഇലൽ ഖബർ, ഉറക്കിനെ നീ ഖബറിലേക്ക് മാറ്റിവെച്ചോ. മഹാന്മാർ അവരുടെ ഏറ്റവും വലിയ രണ്ട് ബുഹ്മാനം ഖുർആൻ എടുത്തു പറഞ്ഞു, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്. മഹാന്മാർ അവർക്ക് അല്ലാഹു കൊടുത്ത ഏറ്റവും വലിയ ഒരു ഗ്രേഡ്, അവർ നിഷ്കളങ്ക വിശ്വാസത്തിൽ കാർക്കശ്യ സ്വഭാവത്തോടെ പിടിച്ചു നിൽക്കുന്നവരാണ്, ഈമാനിൽ വിട്ടുവീഴ്ച ഇല്ലാത്തവരാണ്. സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് കൈമാറി കൊടുത്ത ഈമാൻ, ആ സഹാബത്ത് താബിഈങ്ങൾക്കും അങ്ങനെ പരമ്പരാഗതമായി കൈമാറിക്കൊടുത്ത് മുസ്ലിം ഉമ്മത്തിന് കിട്ടിയ ഒരു ഈമാനുണ്ട്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ. അതിൽ അവർ ഉറച്ചു നിന്നവരാണ്. അതിനെതിരെ വരുന്ന ഏത് കൊടുങ്കാറ്റും എത്ര ശക്തമായാലും അതിനെ അവജ്ഞയോടെ തള്ളി ആ ഈമാനിനെ നശിപ്പിക്കാനോ അതിൽ ദുർബലത ഉണ്ടാക്കാനോ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നേറിയവരാണ് മഹാന്മാരൊക്കെ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ശിഷ്യഗണങ്ങളാകുന്ന സഹാബത്തിന്റെ കൂട്ടത്തിൽ മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെട്ട മഹാനായ അബ്ദുല്ലാഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അവിടത്തെ തൊട്ടുതിരിച്ച സംഭവം ഹദീസിന്റെ കിതാബിൽ കാണാൻ വേണ്ടി കഴിയും. മഹാനവർഗരുടെ സാന്നിധ്യത്തിൽ മറ്റൊരു നാട്ടിലുള്ള കച്ചവട സംഘം മഹാനുഭാവന്റെ മുന്നിലേക്കെത്തി.
ആ കച്ചവട സംഘം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലുള്ള ഇന്ന മനുഷ്യൻ നിങ്ങൾക്കൊരു അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയൽ സുന്നത്താണ്, പറഞ്ഞാൽ മടക്കൽ നിർബന്ധമാണ്. എന്നാൽ മറ്റൊരാൾ സലാം പറഞ്ഞയച്ചാൽ അത് മടക്കുമ്പോൾ വഅലൈക വഅലൈഹി സലാം, നിങ്ങൾക്കും അദ്ദേഹത്തിനും അല്ലാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ. ഈ ഭാഷയിലാണ് സലാം മടക്കൽ. എന്നാൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇവരിൽ നിന്ന് സലാം കിട്ടിയപ്പോ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ശരി, ആ മനുഷ്യനെ പറ്റി എനിക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഒന്നിനായ ജമലിരുത്തങ്ങൾ എന്റെ പ്രിയപ്പെട്ട മാന്യ സഹോദരി സഹോദരന്മാരെ, അൽമുഖറിലെ പ്രഗത്ഭരായ മുദരിസമാരുടെ കൂട്ടത്തിൽപ്പെട്ട വഹൂർ സഖാഫി പെരുമുഖം, അള്ളാഹു എല്ലാവർക്കും ബർക്കത്തിയുമാറാകട്ടെ. ഒരുപാട് അഹ്ലു ബൈത്തും ഒരുപാട് ആലിമീങ്ങളൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്തിയട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ മനുഷ്യനെ പറ്റിയിട്ട് എനിക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എനിക്ക് ഹബീബായ തങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പരിശുദ്ധമായ ദീൻ, ആ ദീനിന്റെ വിശ്വാസത്തിനും ആചാരങ്ങൾക്കും നിരക്കാത്ത രീതിയിലുള്ള പുതിയ ചില വാദഗതികൾ ഉന്നയിക്കുന്ന ഒരു പുത്തൻവാദിയാണ് അദ്ദേഹം എന്നെനിക്കൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ എന്റെ സലാം നിങ്ങൾ മടക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സലാം മടക്കണം. എന്താണ് അങ്ങനത്തെ ഒരു നിലപാട്? ഇത്രയും കൂടുതൽ ത്യാഗം സഹിച്ച് വളർത്തിയ ദീൻ, ആ ദീനിന്റെ വിശ്വാസത്തെയും ആചാരത്തെയും അകത്തു നിന്ന് കാർന്നു നിന്ന സ്വഭാവം ചെറുതല്ല, അതൊരു വല്ലാത്തൊരു അപകടകരമായ സ്വഭാവമാണ്. അവരെ കണ്ടറിയണം, അവരെ ഇരുത്തേണ്ട കോലത്തിൽ ഇരുത്തണം, അവരെ മാറ്റി നിർത്തേണ്ട രൂപത്തിൽ മാറ്റി നിർത്തണം. എന്തിന്? ആ മാറ്റി നിർത്തൽ കൊണ്ട് ചിലപ്പോൾ അവർക്ക് ഹിദായത്ത് കിട്ടിയെങ്കിൽ എന്ന നിയത്തോടുകൂടെ, അതാണ് വേണ്ടത്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖുദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതം മുഴുവൻ അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി വിനിയോഗിച്ച മഹാൻ, ആ മഹാനുഭാവിൽ അവിടുത്തെ കുഞ്ഞത്തു താലിബീൻ അടക്കമുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അള്ളാഹുവിന്റെ ദീൻ പരമ്പരാഗതമായി കിട്ടിയ ആ ദീനിന്റെ വിശ്വാസത്തെയും ആചാരത്തെയും സംസ്കാരത്തെയും അതിൽ മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കി അതിൽ പുതിയ വാദികളിൽ കടത്തിക്കൂട്ടി ദീന് നശിപ്പിക്കുന്ന ബിദ്അത്തുകാർ, അവരോട് എനിക്ക് സലാം പറയുന്ന ബന്ധം വേണ്ട. അവര് സലാം പറഞ്ഞാൽ മടക്കാൻ എനിക്കിഷ്ടമില്ല. എത്ര ശക്തമായ നിലപാട്! ഈമാനാണടോ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നിഅമത്ത്. ആ ഈമാനിന്റെ വെളിച്ചം കെട്ടുപോയാൽ പിന്നെ നമ്മുടെ ഖബ്ര് നഷ്ടത്തിലാണ്, നമ്മുടെ ആഖിറും നഷ്ടത്തിലാണ്. അതുകൊണ്ട് മഹാനായ ഗൗസുൽ ആലമിനെ അനുസ്മരിക്കുന്ന ഈ പരിശുദ്ധമായ മാസത്തിൽ ഞാൻ എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തട്ടെ, പാരമ്പര്യ വിശ്വാസത്തിന്റെ കാവലാളുകളായി മാറണം. പാരമ്പര്യമായി ലഭിച്ച ദീൻ, ആ ദീനിന്റെ വിശ്വാസവും സംസ്കാരവും നശിപ്പിക്കാൻ ഒരാളെയും അനുവദിച്ചുകൂടാ, ഒരാളെയും അനുവദിച്ചുകൂടാ. അത്തരക്കാര് നമ്മുടെ മഹല്ലത്തുകളിൽ സ്വാധീനം നേടുന്നത് ശ്രദ്ധിക്കണം. അത്തരക്കാര് നമ്മുടെ വീടുകളിലേക്ക് പുതിയാപ്പളമാരായി കടന്നു വരുന്നത് ശ്രദ്ധിക്കണം. അത്തരക്കാര് ബിസിനസിൽ പാർട്ണർഷിപ്പ് ചേർക്കുന്നത് ശ്രദ്ധിക്കണം. അത്തരക്കാര് നമ്മുടെ ഉറ്റവരും ഉടയവരുമായി അടുപ്പിക്കുന്നത് ശ്രദ്ധിക്കണം. അങ്ങനെ അടുപ്പിച്ചാൽ നമ്മുടെ ഈമാൻ ദുർബലപ്പെട്ടു പോകും കേട്ടോ. എന്നാൽ രണ്ടാമത് മഹാന്മാർ അവരുടെ രണ്ടാമത്തെ പ്രത്യേകത ഖുർആൻ പറഞ്ഞത് എന്താ? വഅമിലു സ്വാലിഹാത്ത്, കിട്ടാവുന്ന സമയം മുഴുവനും അല്ലാഹുവിന് വേണ്ടി
അധ്വാനിച്ച് ജീവിക്കുന്നവരാൾ പ്രതിഫലാർഹമായ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കിയവരാളും 40 കൊല്ലം ഉറക്കൊഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഉറങ്ങാണ്ടിങ്ങനെ വെറുതെ കുത്തിരുന്നു എന്നല്ല, ഉറക്കൊടിഞ്ഞ് ഇബാദത്ത് ചെയ്തു എന്ന്. എങ്ങനെയാണ് അവർക്കത് സാധിക്കാതിരിക്കുക? നിങ്ങൾ ആലോചിച്ചു നോക്ക്, അവരൊക്കെ സ്വാലിഹീങ്ങളാകുന്നതിന്റെ ഹേതുവായി മാറിയ മഹാനായ വിശ്വഗുരു മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ ജീവിതത്തിലെ സംഭവ ബഹുലമായ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടല്ലേ പ്രവാചക പ്രേമിയായ ഇമാമുനൽ ബുസൂരി റളിയല്ലാഹു അൻഹു പാടിയത് വലം തുസുല്ലത മൽ അഹ്യ ലലാമ ഇലാ അനിസ്തകത് ഖദമ എല്ലാവരും ഒരൊറ്റ സെക്കൻഡ് ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് നല്ല ശബ്ദത്തിൽ ആ ഹബീബിന്റെ പേര് ഒരു സ്വലാത്ത് ചൊല്ലിയേക്കളം. മൗലായ സ്വല്ലി വസാം ലിംദായി മൽ ആബദാ അലാ ഹബീബിക ഖൈ യജമാനായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ ഈ സദസ്സിൽ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ. അല്ലാഹ് മദീനത്തുൽ മുനവ്വറയിൽ കിടന്ന് ഞങ്ങളെ കാണുന്ന അഭിവന്യ ഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ പരിശുദ്ധമായ ദർബാറിലേക്ക് നീ എത്തിക്കണം റഹ്മാനേ. അവിടുത്തെ മുതബറക്കായ നോട്ടം ഞങ്ങളുടെ കൽബിലേക്കും ഞങ്ങളുടെ സദസ്സുകളിലേക്കും നീട്ടു തരണം റഹ്മാനേ. അവിടുത്തെ ഹുളൂറുകൊണ്ട് ഞങ്ങളുടെ സദസ്സ് നീ ധന്യമാക്കണം റഹ്മാനേ. മഹാനായ ഇമാമുനൽ ബുസൂരി റളിയല്ലാഹു അൻഹു അതേ അവിടുന്ന് പാടി ഒരു രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച് അല്ലാഹുവിന് വേണ്ടി നിന്ന് നിസ്കരിച്ചിട്ട് കാലിൽ നീര് കെട്ടി വീർത്ത് കാലുപോലും സങ്കടം പറയുന്ന അത്ഭുതം സൃഷ്ടിച്ച ഹബീബ്, ആ ഹബീബിന്റെ സുന്നത്തിനെ ഞാൻ അക്രമിച്ചു എന്ന് പറഞ്ഞ് ഇമാം ബുസൂരി തങ്ങൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരാളോട് ഉൽമ ചെയ്തിട്ടില്ല, സ്വർഗം കിട്ടുമെന്ന കാര്യം ഉറപ്പ്, നരകത്തിൽ പോകൂല എന്നുള്ള കാര്യം ഉറപ്പ്, അത്രയും ആശ്വസിക്കാൻ വകയുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്നാണ് രാത്രിയിൽ ഉറങ്ങാതെ നിസ്കരിച്ചിട്ട് കാലിൽ നീര് കെട്ടി വെറുക്കുന്നത്. ഉറക്കം മഹാന്മാർ ഖബറിലേക്ക് മാറ്റിവെച്ചവരാ. അതുകൊണ്ട് ആ മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിനക്ക് സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഒന്നാമതായി നീ ചെയ്യേണ്ട കാര്യം അന്നൗമ ഇലൽ ഖബർ ഇസ്രിഫ് അർബഅത അശിയാ ഇലാ അർബഅതി മവാളിഅ. നാല് കാര്യങ്ങളെ നീ നാല് സ്ഥലത്തേക്ക് മാറ്റിവെച്ചുകൊള്ളണം. അതിലൊന്നാമത്തത് നീ നിന്റെ ഉറക്കത്തെ ഖബറിലേക്ക് മാറ്റിവെക്കണം. രണ്ടാമത്തത് മഹാനായ അബൂ ഹാതിം റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യൻ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന വലിയ ഒരു ആഗ്രഹമാണ് എല്ലാറ്റിനും തൊട്ടും രക്ഷപ്പെട്ടൊന്ന് റാഹത്താകണം എന്ന ചിന്ത. മോളെ കല്യാണം നിശ്ചയിച്ചു, വലിയ ബേജാറാ, കല്യാണൊക്കെ സന്തോഷത്തോടെ നടന്നു കിട്ടി, പിറ്റേന്നെന്താ പറയാ, അൽഹംദുലില്ലാ റാഹത്തായി, നല്ല റാഹത്താ. ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ച്, വലിയ ബേജാറാണ്, എല്ലാം കൂടി കഴിഞ്ഞാൽ നമ്മൾ പറയും അൽഹംദുലില്ലാ റാഹത്തായി. റമദാനിൽ ഒരു 20 റക്അത്ത് തറാവീ നിക്കരിച്ചു കിട്ടി, എന്താ പറയാ, അൽഹംദുലില്ലാ റാഹത്തായി പോയി. റാഹത്ത് വല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വസ്തുവാണ്, എല്ലാറ്റിലും റാഹത്ത്. എന്നിട്ട് റാഹത്ത് കിട്ടിയാലോ, ആ റാഹത്തും കൊണ്ട് നമ്മൾ സുഖമായിട്ടും കടന്നുറങ്ങുമല്ലേ. കാര്യമായിട്ടൊരു പണിയെടുക്കാൻ തീരുമാനിച്ചു, അതങ്ങ് ചെയ്ത് വിജയിച്ച് കിട്ടിയാ പിന്നെ അൽഹംദുലില്ലാ 6 മാസത്തേക്ക് നമുക്കൊരു പണി ഉണ്ടാവില്ല, പിന്നെ റാഹത്താ, നല്ല വിശ്രമമാണ്. എല്ലാ വിഷയത്തിന്റെയും അവസ്ഥ അങ്ങനെയാ. ഖുർആൻ പറഞ്ഞു, വഇദാ ഫറഗ്ത ഫൻസബ്. മുഅ്മിനായ മനുഷ്യന് റാഹത്താകാൻ സമയമില്ല, ഒരു പണി കഴിഞ്ഞാ തൊട്ടടുത്ത പണി തുടങ്ങിക്കൊള്ളണം.
മനഃശാസ്ത്ര വിദഗ്ധന്മാർക്ക് ഒരു പുതിയ കണ്ടുപിടുത്തുണ്ട്. ഒരാൾ മാനസിക രോഗിയാകൽ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒറ്റ ടെൻഷൻ ഉണ്ടാകുമ്പോഴാണ്. വ്യത്യസ്ത ടെൻഷൻ ഉണ്ടായാൽ പിന്നെ അവനക്ക് ടെൻഷൻ ഉണ്ടാവൂല. ഒരാൾക്ക് മാനസിക രോഗം വരുന്ന എങ്ങനെയാണ്, അയാൾക്ക് ഒറ്റ വിഷയത്തിൽ മാത്രം ടെൻഷൻ. അവൻ വിചാരിച്ച് കുത്തിരിക്കുമ്പോഴാണ് ഏതുണ്ടാകുന്നത്, മാനസിക രോഗം ഉണ്ടാകുന്നത്. എന്നാ ഒരാൾക്ക് എടുത്താ തീരാത്ത ടെൻഷൻ, ഒന്ന് കഴിയുമ്പോ ഒന്നും ഓനിക്ക് ടെൻഷൻ ഇല്ല. കാരണം ഒന്നുമല ഓനിക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഒന്ന് കഴിയുമ്പോ ഒന്ന്, ഒന്ന് കഴിയുമ്പോ ഒന്ന്, മൂപ്പർ ഇങ്ങനെ അതിങ്ങനെ തെർത്തീവായിട്ട് ഇങ്ങനെ ജീവിതത്തിന്റെ ഒരു ഹാബിറ്റ് ആയിട്ട് അങ്ങ് മാറും. നിങ്ങൾ കണ്ടില്ലേ മഹാനായ സുൽത്താൻ ഉമ്മ കാന്തപുരി ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്, രാവിലെ സുബീഖ് ബുഖാരിയും സബുക്കും കഴിഞ്ഞ് തഖസ്സുസും കഴിഞ്ഞ് വന്നിരുന്നാല് പിന്നെ മൂപ്പർ കേൾക്കാൻ തുടങ്ങും. മോളെ കെട്ടിക്കണം, മരുന്ന് വാങ്ങാനില്ല, വീടില്ല, മറ്റേയില്ല, മറച്ചില്ല, സുബഹാനല്ല ടെൻഷൻ തന്നെ. ആ ടെൻഷനും കൊണ്ടിട്ട് പുറത്തിറങ്ങിയാലോ പോയെടുത്തു ആൾക്കാർക്ക് പറയാനുള്ള ഇത് തന്നെ. നിങ്ങൾ ആലോചിച്ചൊക്കെ ബായർ തങ്ങൾ പാപ്പ, മൂപ്പർക്ക് ഒരു ടെൻഷനുമില്ല. എന്താ 24 മണിക്കൂറും ക്യാൻസർ, ട്യൂമർ, അത് ഇത് മറ്റുള്ളവരെ ടെൻഷൻ ഇങ്ങനെ കേട്ടിട്ട് മൂപ്പരെ കാര്യത്തിൽ ഒരു ടെൻഷനും ആർക്കില്ല. തന്നെ ടെൻഷനാകാൻ നേരില്ല. ഒരു വിഷയത്തിലും നമ്മൾ റാഹത്തിനെ ദുനിയാവിൽ ആഗ്രഹിക്കരുത്. മഹാനായ അബു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യന് റാഹത്താകേണ്ട സ്ഥലം എവിടെയാണ്, എങ്ങനെയാണ് മോനെ റാഹത്ത്? ദുനിയാവ് നീ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചോ റാഹത്താകാൻ കഴിയോ? ഇല്ല. മരണമെന്ന് പറയുന്ന പുലിക്കുട്ടിയെ നീ കാണണ്ടേ? കുല്ലും നിന്റെ കാലിൽ ധരിച്ച ചെരുപ്പ് അതിന്റെ പട്ട വാറ് കണ്ണി, നിന്റെ കാലോട് എത്ര കണ്ടടുത്തു നിൽക്കുന്നോ അതേക്കാൾ കൂടുതൽ നിന്നോടടുത്തു നിൽക്കുന്ന സത്യം ഏതാണ്? മരണമാൽ ആ മരണത്തെ അഭിമുഖീകരിക്കേണ്ടവരാണ് നമ്മൾ. അതേ നിന്റെ മുറ്റത്തെങ്ങാനും മരണമെന്ന് പറയുന്ന പുലിക്കുട്ടി ഇറങ്ങിപ്പോയാൽ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ ഓടി ഒളിക്കാൻ, അഭയം പ്രാപിക്കാൻ ആകാശത്തിലും ഭൂമിയിലും നിനക്കൊരിടമില്ല കേട്ടോ. കിടന്നു കൊടുക്കുക തന്നെ. ആ മരണത്തിന്റെ ടെൻഷനാണ് അത് കഴിയുമ്പോഴോ സുബ്ഹാനല്ലാഹ്. പിന്നെ ചെന്ന് കിടക്കുന്ന ഖബ്റാൻ, നല്ല കട്ടിൽ കിടന്നുറങ്ങിയവൾ, നല്ല ബെഡ് ബ്ലാങ്കറ്റ് ഒന്നിച്ച് ഭാര്യ മക്കൾ കുടുംബം ഇരുട്ടറയാകുന്ന ഖബറിൽ കട്ടിലില്ല, ബെഡില്ല, ബ്ലാങ്കറ്റില്ല, ഉടയവരില്ല, ഉറ്റവരില്ല, ഒറ്റയായി കിടക്കണം ഖബറിന്റെ ബേജാറ്. അവിടുന്ന് ഇസ്രാഫീൽ ഊതിയിട്ടങ്ങ് എഴുന്നേറ്റ് വരുമ്പോഴോ പിന്നെ മഹ്ശറിയുടെ ബേജാറാൽ, മീസാനിന്റെ ബേജാറാൽ, പിന്നെ അതെല്ലാം കഴിഞ്ഞ് സിറാത്തിലാണ് എത്തുന്നത്. സിറാത്തുൽ മുസ്തഖീമിൽ കാലിങ്ങനെ ഇടറുകയാണ്. താഴോട്ട് നോക്കുമ്പം കത്തിജ്വലിക്കുന്ന നരകം അബേജാറ്. നിനക്കെവിടെയാണ് മോനെ റാഹത്താകാൻ സമയം? അതുകൊണ്ട് നിനക്ക് റാഹത്ത് എന്ന് പറയുന്ന പദം ഉപയോഗിക്കാനുള്ളൊരു സ്ഥലം നീ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എവിടെ? വറാഹത്ത ഇല സിറാത്, നിന്റെ റാഹത്തിനെ സിറാത്ത് പാലത്തിലേക്ക് മാറ്റിവെച്ച മോനെ. സിറാത്തുൽ മുസ്തഖീമിന്റെ അപ്പുറം കടന്നു കിട്ടിയാലല്ലാതെ പിന്നെ റാഹത്താകാൽ നമുക്ക് അവസരം ഇല്ല. സിറാത്തുൽ മുസ്തഖീം കടന്നു കിട്ടിയാൽ മാത്രമേ റാഹത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാന്മാർ ദുന്യവിയായ ജീവിതത്തിൽ അവർ റാഹത്തിന് ആഗ്രഹിച്ചിട്ടില്ല. അവരെപ്പോഴും ടെൻഷനാണ്. അവർ ആഖിറത്തിന്റെ വിഷയത്തിലുള്ള ബേജാറാണ്. ആ ബേജാറോടെ ജീവിക്കുന്ന അവര് അവരുടെ റാഹത്തിന്റെ സ്ഥലം അവർ സെലക്ട് ചെയ്തത് ബഅദ സ്സിറാത്ത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു മുഅ്മിനായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകത്ത് വിശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല സ്വഭാവം അല്ല. നമ്മുടെ ആഫിയത്ത് നിലനിന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം വിശ്രമിക്കുകയല്ലാതെ 24 മണിക്കൂറും റാഹത്ത് എന്ന് പറയുന്നൊരു സ്വഭാവത്തിൽ പോകരുത്. അതേ നമുക്ക് വെപ്രാളത്തിന്റെ രംഗങ്ങളാണ് വരാനുള്ളത്. അവിടെയൊക്കെ സലാമത്തായി സലാമത്തായി സിറാത്തുൽ മുസ്തഖീം കടന്നു കിട്ടുന്നത് വരെയുള്ള ഫതഹിന്റെ വഴി അതാലോചിച്ച് ജീവിക്കാനാണ് ദുനിയാവ് നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അതാണ് മഹാന്മാർ അവർ കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ചത്. അവർ അധ്വാനിച്ച് പരക്കം പാഞ്ഞ് പണിയെടുത്തതിന്റെ കാരണം അതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മഹാനായ ശൈഖ് ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് സുൽത്താനുൽ ഹിന്ദ് ഹാജാത്തങ്ങൾ അവരൊക്കെ എത്രയാണ് സാഹസം സഹിച്ചതല്ലേ. മദീനയിൽ നിന്ന് ഹബീബായ തങ്ങൾ സെലക്ട് ചെയ്ത് വിട്ടതല്ലേ രണ്ടുപേരെയും. മഹാനായ ഗൗസുൽ ആലമിന ഹാജാത്തങ്ങൾ ഇന്ത്യ രാജ്യത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അവിടെ നിന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു, ഞാൻ ഗൗസുൽ ആലം തങ്ങളെ നിങ്ങളുടെ കൂടെ ബഗ്ദാദിലേക്ക് വരട്ടെ. ഗൗസുൽ ആലമിന്റെ മറുപടി, പറ്റൂല, നിങ്ങളെ റസൂലുള്ള ഇന്ത്യയിലേക്ക് നിയോഗിച്ചതാണ്. ഉള്ള കുടുംബത്തെ ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടയവരെയും മാറ്റിവെച്ച് ഭൗതികമായ പ്രതിസന്ധികളൊന്നും തന്നെ പരിഗണിക്കാതെ ലോകം മുഴുവനും ഒരു ചുറ്റിക്കറങ്ങി അള്ളാഹുവിന്റെ ദീന് പ്രബോധനം നടത്താൽ, മനുഷ്യന്മാരെ തുർബിയത്ത് ചെയ്ത് നന്നാക്കാൽ, അവര് നാടും വീടും ഭാഷയും നോക്കാതെ ഇറങ്ങിപ്പുറപ്പെട്ട് അധ്വാനിച്ച് വിശ്രമമില്ലാത്ത പണിയെടുത്തത് അവരെയൊക്കെ നയിച്ചൊരു ഈമാനുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്ക് വിശ്രമം ദുനിയാവിലില്ല, എനിക്ക് റാഹത്തുള്ളൊരു ജീവിതം നയിക്കാനുള്ളത് ബഅദ സിറാത്ത്, സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിനപ്പുറമാണ്. മൂന്നാമത് മഹാനായ അബു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ മനുഷ്യനെ വല്ലാതെ നശിപ്പിക്കുന്നൊരു സ്വഭാവമുണ്ട്, അതാണ് ഫഖ്ർ എന്ന് പറയുന്നത്. ഞാനൊരു 2 മണിക്കൂർ വാള് പറയുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ തോന്നും, തിരക്കേടില്ല ഞാൻ നല്ല വാള് പറഞ്ഞു, ആൾക്കാരൊക്കെ നിന്ന് കേട്ടിട്ടുണ്ട് മോശമില്ല എന്നൊരു തോന്നൽ. അല്ലാഹുവേ, ആ ഉൾനാട്യം എന്ന് പറയുന്ന ദുസ്വഭാവത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണം റഹ്മാനേ. ഒരു ഖുർആൻ ഖത്മ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫഖറാണ്. ഒരു 5 നേരം നിസ്കരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫഖർ തോന്നിപ്പോയി. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല അഹ്ലു ബൈത്തും സാലിഹീങ്ങളും നമ്മളെ കുറച്ച് സ്നേഹിക്കുന്നു എന്നറിയുമ്പോഴത്തേക്ക് നമുക്ക് ഫഖർ വന്നുപോയി. പറ്റൂല, ഒരു മനുഷ്യൻ എത്ര നല്ല ഇബാദത്ത് ചെയ്താലും ദുനിയാവിൽ ഫഖർ നടിക്കാൻ കഴിയൂല മോനെ. കാരണം എന്താണ്? ഈ ചെയ്ത പണി അള്ളാഹു സ്വീകരിച്ചോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. ഈ ചെയ്ത നന്മ ആഖിറത്തിൽ എനിക്ക് ഉപകാരത്തിലെത്തുമോ നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് മില്ലത്തിന്റെ നേതാവ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ അവിടത്തിന് വലിയൊരു തൗഫീഖ് കിട്ടി. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ ജലപ്രളയം, ആ ജലപ്രളയത്തിൽ കേടുപാട് പറ്റിയ പരിശുദ്ധമായ കഅബ ശരീഫ്, അല്ലാഹുവിന്റെ ഏറ്റവും വലിയ മുതവറക്കായ ഭവനം, അത് പുനർനിർമ്മിക്കുക എന്ന് പറയുന്ന ദൗത്യം, അത് നിർവഹിക്കാൻ തൗഫീഖ് കിട്ടിയ ആളാരാ? സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് അവിടത്തിന് സഹായിയായി കിട്ടിയത്. സ്വന്തം മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമാണ് പരിശുദ്ധമായ കഅബ ശരീഫിന്റെ പുനർനിർമ്മാണം നടത്തി. ഒരു പള്ളി എടുക്കുക എന്ന ചെറിയ കൂലിയല്ലല്ലേ. റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിച്ച കൂലി എന്താ? അള്ളാഹുവിന് വേണ്ടി ഒരു പള്ളി ഒരു ഭവനം ഒരാൾ ദുനിയാവിൽ ഉണ്ടാക്കാൻ സഹായിച്ചാൽ
നാളെ സ്വർഗത്തിൽ അവനിക്ക് പ്രത്യേക ഭവനമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ആ സർവ പള്ളികളുടെയും മിഹ്റാബിനെത്തിരിക്കപ്പെട്ട ലോക മുസ്ലിമീങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് അഞ്ച് സമയത്ത് അവന്റെ നെഞ്ചും മുഖവും തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന അതേ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലോകത്താദ്യമായി അള്ളാഹു സ്ഥാപിച്ച അവന്റെ ആദ്യ ഭവനം ആ ഭവനം റീകണ്ടീഷൻ ചെയ്ത് പുനർനിർമ്മിക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തൗഫീഖ് കിട്ടിയെങ്കിൽ ചെറിയ ഭാഗ്യമല്ലല്ലോ. ആ കഅബാലയത്തിലേക്ക് ജനങ്ങൾ ഒഴുകി വരുമെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനറിയാം. ആ കഅബയുമായി കേന്ദ്രീകരിച്ച് നടക്കുന്ന മുഴുവൻ നല്ല പ്രവർത്തനത്തിന്റെയും പ്രതിഫലത്തിന്റെ ഒരു ഹള് മഹാനുഭാവനും ഇസ്മായിൽ അലൈഹിസ്സലാമിനും കിട്ടുമെന്ന് അവിടത്തിനറിയാം. പക്ഷേ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് അവിടുന്ന് പൊട്ടിക്കരഞ്ഞ് നടത്തിയൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. എല്ലാ ബായാറു സ്വലാത്തിനും പങ്കെടുത്തിട്ടുണ്ട്. ഫഹ്ര് തോന്നി പോകണ്ട, റബ്ബിനോട് ദുആ ചെയ്യണം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. മനസ്സ് തട്ടിയ ദുആ നടത്തണം റബ്ബിന്റെ കബൂലിയത്തിന്. മനസ്സാണ് എല്ലാത്തിന്റെയും കേന്ദ്രം. മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞില്ലേ, കൽബിന് ഉപകരിക്കുന്നത് കൽബിൽ നിന്ന് പുറപ്പെടുന്നത് മാത്രമാണ്. അഥവാ ഒരു മനുഷ്യന്റെ മനസ്സ് നന്നാക്കണമെങ്കിൽ മനസ്സ് തട്ടിയ ഉപദേശത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മനസ്സ് തട്ടാത്ത ഉപദേശം ജനങ്ങളുടെ കൽബ് നന്നാക്കൂല. അല്ലാഹുവേ, പറയാൻ ഞാൻ യോഗ്യനല്ല, നിന്റെ മഹാത്മാരുടെ ഹക്കുകളുണ്ട്. ഞങ്ങളുടെ ഇൽമു ഞങ്ങൾക്ക് നീ നാഫിയാക്കി തരണേ റഹ്മാനെ. സാമിഈങ്ങൾക്കും നീ നാഫിയാക്കി തരണം റഹ്മാനെ. മഹാന്മാര് പഠിപ്പിച്ച സത്യമാണ്, ഒരാളുടെ കൽബ് നന്നാകണമെങ്കിൽ അയാളോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കും അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മനുഷ്യനും കൽബിൽ തട്ടിക്കൊണ്ട് പറയുന്ന വാക്കേ ഒരു മനുഷ്യന്റെ മനസ്സ് മാറ്റാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മഹാനായ ബയാർത്ഥങ്ങൾ നമ്മുടെ മുന്നിൽ ഒരു 10 മിനിറ്റ് പറയുമ്പോൾ നമ്മുടെ നെഞ്ചിടിക്കുന്നില്ലേ? മനസ്സ് കിടുകിടാ വിറക്കുന്നില്ലേ? കാരണം നമ്മുടെ മഹാന്മാരായ അരിമീങ്ങളും നമ്മുടെ സാദാത്തുക്കളുമൊക്കെ നമുക്ക് ഉപദേശം തരുന്നത് ദുന്യവിയായ കാര്യലാഭത്തിനു വേണ്ടിയല്ല, പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ല, സമുദായത്തിന്റെ സ്വലാഹിയത്തുദ്ദേശിച്ച ആ കൽബിൽ തട്ടിയ ദുആ, കൽബിൽ തട്ടിയ ഉപദേശം, അതാണ് നമുക്ക് ഫലിക്കുക. ഞാനതങ്ങിടയിൽ അങ്ങ് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ ദുആ, പടച്ചോനെ ഞങ്ങളിൽ നിന്ന് നീതി സ്വീകരിക്കണേ. അല്ലാഹു സ്വീകരിച്ചാലല്ലാതെ നമുക്ക് ഒരു കാര്യത്തിലും നമുക്ക് ഫഹ്ര് നടിച്ചുകൂടാ. എന്നാൽ നമ്മുടെ നന്മകൾ നമുക്ക് ഫലവത്തായിട്ടുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ പറ്റിയ ഒരൊറ്റ സ്ഥലമാണ്, അതെവിടെയാണെന്നറിയോ? വൽ ഫഖ്റ ഇലൽ മീസാൻ,
ജീവിതത്തിൽ നാം ചെയ്ത നന്മകളും തിന്മകളും അത് നാളെ മഹ്ഷറിൽ വെച്ചുകൊണ്ട് തൂക്കിക്കണക്കുന്ന മീസാനുണ്ട്. ആ മീസാനിൽ നമ്മുടെ ഹസരാത്ത് അതിന്റെ തട്ടൊന്ന് തൂങ്ങിക്കിട്ടണം, അപ്പോഴേ നമുക്ക് ആശ്വസിക്കാൻ വകയുള്ളൂ, ആ സമയത്തെ നമുക്ക് ഉറപ്പ് കിട്ടുന്നുള്ളൂ. എന്റെ ഹസനാത്തുകൾക്ക് റബ്ബ് കബൂലിയത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്റെ നന്മയുടെ ത്രാസ് തൂങ്ങിക്കിട്ടിയതെന്ന് അവിടെയേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒരാൾ എത്ര നല്ല കാര്യം ചെയ്താലും അതിൽ ഫഹർ തോന്നാൻ പാടില്ല. നിനക്ക് ഫഹർ നടിക്കാനുള്ള സന്ദർഭം നീ മാറ്റിവെക്കണം. എവിടെ വൽ ഫഹർ ഇലൽ മീസാൻ, അതേ മീസാനിലേക്ക് നിന്റെ ഫഹർ മാറ്റിവെച്ചോ. അവിടെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. അതിനു മുമ്പ് നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ സകാത്ത്, നമ്മുടെ സലാത്ത്, ദിക്ര്, ദുആ, ഇതിലൊന്നും നമുക്ക് എത്ര കാര്യം ജീവിതത്തിൽ എത്ര സദഖ ചെയ്താലും അതിനൊന്നും നമുക്ക് ഫഖർ നടിക്കാൻ കഴിയൂല. കാരണോ, ഇത് ഹസനാത്തിന്റെ മീസാനിൽ തൂങ്ങിക്കിട്ടുമെന്ന് നമുക്ക് ഉറപ്പായിട്ടില്ല. അത് ആ മീസാനിന്റെ അടുക്കൽ നമ്മുടെ ഹസനാത്തിന്റെ ത്രാസൊന്ന് വയറ്റിൽ തൂങ്ങിക്കിട്ടണം. ആ സമയത്ത് മാത്രമേ നമുക്കതിൽ ആശ്വസിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് മഹാന്മാർ, അവർക്ക് എത്ര നല്ല കാര്യം ചെയ്താലും പൂതി തീരൂല, അവർക്ക് ചെയ്തതിന്റെ പേരിൽ ആശ്വസിച്ച് നിൽക്കാൻ സമയമില്ല. നിരന്തരം അവർ 24 മണിക്കൂറും എന്ന് പറഞ്ഞതുപോലെ അമലു സ്വാലിഹാത്ത്, നന്മകളെ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ അവർ എപ്പോഴും നിതാന്ത ജാഗ്രത പുലർത്തി ജീവിച്ചവരാണ്. ഏത് നല്ല കാര്യം ചെയ്യുന്നതിന് ഓൽക്ക് ഒരു മടിയുമില്ല. നിങ്ങൾ കണ്ടില്ലേ, മഹാനായ സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് സയ്യിദ് അഹ്മദ് അൽ കബീർ ദിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, തൊട്ടാൽ 7 പ്രാവശ്യം കടുകൽ നിർബന്ധമായ പട്ടി. ആ പട്ടിക്ക് രോഗം വന്നിട്ട് ശരീരത്തിൽ വ്രണം വന്ന് പഴുത്ത് പൊട്ടിയൊലിച്ച് പുഴുക്കൾ ഒഴുകുന്ന ഒരവസ്ഥയിൽ വന്നപ്പോ നാട്ടുകാരി കാരി കെട്ടി വലിച്ച് നാടുകടത്താൻ ശ്രമിച്ച പട്ടിയെ മഹാനായ അഹ്മദുൽ കബീർ റഹ്മത്തുള്ളാഹി അലൈഹി ഏറ്റെടുത്തിട്ട് അതിനെ ടെന്റ് കെട്ടി താമസിപ്പിച്ച് അതിനെ കഴുകി വൃത്തിയാക്കി ചികിത്സിച്ച് ഭക്ഷണം കൊടുത്ത് അതിനെ ശുശ്രൂഷ ചെയ്യാൻ മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു ശ്രമിച്ചത് എന്തിനാണെന്നറിയോ? ഏത് ഹസനാത്തിന്റെ പേരിലാണ് രക്ഷ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ അടുക്കൽ പൊരുത്തം കിട്ടുന്ന ഹബീബിന്റെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ അതെത്ര താഴോട്ടിറങ്ങിയാലും ചെയ്യണം എന്ന ചിന്ത. നമ്മൾ പണിയെടുക്കും, പക്ഷെ കുപ്പായത്തിന്റെ ഇസ്തിരി കൂട്ടാൻ പറ്റൂല, കുപ്പായത്തിന് മണ്ണ് പെരകാൻ പറ്റൂല, ഇസ്തിരിയുടെ ഇസ്തിരി ചുളിയാൻ പറ്റൂല. നമ്മൾ അല്ലാത്ത രീതിയിലെല്ലാം പണിയെടുക്കും, മാറ്റിയെടുക്കും നമ്മുടെ ചിന്ത. അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടി പഠിക്കണം, സലാഹിയത്തിന് വേണ്ടി നന്നായി അധ്വാനിക്കണം. അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന നന്മകൾ കൃത്യമായി വർദ്ധിപ്പിക്കണം. നാലാമത് മഹാനായ അബു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യം കൊടുക്കുന്ന വിഷയമാണ് അവന്റെ ശഹവാത്ത്. എത്ര പൂതി വെച്ചാലും പൂതി തീരൂല അല്ലേ, എത്ര കിട്ടിയാലും പൂതി തീരൂല. 10 ദിവസം കൃത്യമായി നട്ടുച്ചക്ക് മട്ടൻ ബിരിയാണി വെച്ചാലും 11ാമത്തെ ദിവസം കിട്ടിയാൽ അത്യാർത്ഥിയോട് തോന്നും, വേറെ കൊടുക്കണമെന്ന് തോന്നൂല. നമുക്ക് കിട്ടിയാലൊന്നും പൂതി മാറൂല. ഒരാൾക്ക് എത്ര സമ്പത്ത് കിട്ടി എന്നാൽ ആ ഉള്ള സമ്പത്ത് കൊണ്ട് പിന്നെയും സമ്പത്ത് ഉണ്ടാക്കുക എന്നല്ലാതെ അതിന്റെ പിന്നാലെ പായാൻ ഒരിക്കലും ഒരു അൽഹംദുലില്ല പറയാൻ കിട്ടുന്നില്ല. നല്ല വീടുണ്ട് എന്നാലും അതിനേക്കാളും സ്റ്റാൻഡേർഡ് ഉള്ള മറ്റൊരു വീട് ഉണ്ടാക്കണം എന്നല്ലാതെ നമുക്ക് നമ്മുടെ ആഗ്രഹം തീർന്നു കിട്ടുന്നില്ല. ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നാലും പോരാ, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പായണം. ലായം ല ഉഫാഹു ഇല്ല തുറാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മോനെ നിന്റെ ആഗ്രഹം തീരുന്നൊരു ഘട്ടമുണ്ടേതാണ്, അത് നിന്റെ വായിൽ മണ്ണ് നിറയുന്ന സമയമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ സദസ്സിന് ആത്മീയ നേതൃത്വം നൽകി അനുഗ്രഹിക്കാൻ മഹാനായ സയ്യിദ് ബായാർത്തങ്ങൾ അവർ നമ്മുടെ വേദിയിലോട്ട് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അൽഹംദുലില്ലാഹ്. വന്നരാ ബേക്കൽ ഉസ്താദും മഞ്ഞാനാടി ഉസ്താദും എല്ലാവരും നമ്മുടെ വേദിയിലോട്ട് വരികയാണ്. അല്ലാഹു നമ്മുടെ മഹാരഥന്മാരായ സയ്യിദവർക്കും ആലിമീങ്ങൾക്കും എല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അല്ലാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഇന്ന് നമ്മുടെ വേദിയുടെ മുഖ്യാതിഥിയായി നമ്മോട് സംസാരിക്കുന്നത് വന്നരായ ബേക്കൽ ഉസ്താദ് അവരുകളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളുടെ കൂട്ടത്തിൽ പ്രഗൽഭ നേതൃത്വം ജാമിഅ സഅദിയുടെ പ്രിൻസിപ്പൽ കൂടിയായ വന്നിയരായിരിക്കുന്ന ബേക്കൽ ഉസ്താദ് നമുക്ക് പ്രഭാഷണം നടത്തി തരാനുണ്ട്. ഇൻഷാ അല്ലാ എന്റെ സമയം സയ്യിദ് അവർകൾ സ്റ്റേജിലേക്ക് കയറുന്നത് വരെയാണ്. മഹാനായ അബൂ ഹാത്തിം റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ച നാല് കാര്യങ്ങളിൽ നാലാമത്തത് ഇൻഷാ അല്ലാ തൗഫീഖ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ ദുആ ചെയ്യാൻ വേണ്ടി സയ്യിദ് അവർഗളുടെ മുന്നിൽ പരാതി സമർപ്പിക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. കൊല്ലം ജില്ലയിലുള്ള ഒരു സഹോദരി, ആ സഹോദരിയുടെ ജ്യേഷ്ഠത്തിക്ക് കൈയും മറ്റു പല ഭാഗങ്ങളിലും വേദന, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് വല്ലാതെ സങ്കടപ്പെട്ട് അതില്ലാതെ ഒന്ന് ദുആ മാറിക്കിട്ടാൻ സയ്യിദ് അവർകളോട് ദുആ ചെയ്യാൻ അഭ്യർത്ഥിക്കണമെന്ന് പറഞ്ഞ് സന്ദേശം അയച്ചിട്ടുണ്ട്. മഹാനവരായ സയ്യിദ് അവർകളുടെ മുന്നിൽ അത് ഓർമ്മയിലേക്ക് അത് ഇട്ടുകൊടുക്കുകയാണ്. ഈ സദസ്സിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ശക്തമായ പൈൽസിൻ്റെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടി വലിയ വിഷമത്തിലാണ്. ഡോക്ടർമാർ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഈ സ്വലാത്തിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തിട്ട് ഇൻഷാ അല്ലാ അതിൻ്റെ ഒരു ഖൈറായ തീരുമാനമുണ്ടാവണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. അല്ലാഹുവേ, മഹാനായ സയ്യിദ് അവർകളുടെ നാവിൻ്റെ കറാമത്ത് കൊണ്ട്, ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ ഓപ്പറേഷൻ ഇല്ലാതെ നീ ഷിഫിയാക്കി കൊടുക്കണം റഹ്മാനെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അതിന് കുറേ ആയത്തോ അദീസോ നോദിയിട്ട് ആരും ബാൽ പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല. സയ്യിദ് അവർകളുടെ നാവിൽ നിന്ന് വന്ന വാക്കിൻ്റെ കറാമത്തുകൾ ഒരുപാട് അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ കഴിഞ്ഞ ഏകദേശം ഒരു 20 ദിവസം മുമ്പ് എൻ്റെ സ്വന്തം വീട്ടിൽ വലിയ ദുഃഖത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ഞാൻ റബീഉൽ അവ്വലിൻ്റെ ആദ്യ ഭാഗത്ത് വിനീതനായ ഞാൻ കവരത്തി ദ്വീപിൽ ഒരു 15 ദിവസത്തെ പ്രഭാഷണത്തിന് വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് ഉമ്മക്ക് സുഖമില്ല എന്ന് വിവരം കിട്ടിയിട്ട് ഞാൻ ഒറ്റ ദിവസത്തേക്ക് ഉമ്മയെ ഡോക്ടർ കാണിക്കാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഞാൻ അഗത്തിയിൽ നിന്ന് ഞാൻ കൊച്ചിയിൽ വന്ന് ഒരു ദിവസം കൊണ്ട് തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഉമ്മയെ വന്ന് കണ്ട് ഡോക്ടറെ കാണിച്ച് ചെക്കപ്പൊക്കെ ചെയ്തു. അല്പം വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അല്ലാഹുവേ, ഈ സ്വലാത്തിൻ്റെ മജ്ലിസിൻ്റെ ഹക്കുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മയുടെ രോഗത്തിന് നീ പരിപൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് തരണം റഹ്മാനെ. ഏതായാലും ഞാൻ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പോകണമെന്ന് ആഗ്രഹിച്ച് രാത്രി 11:30 ആകുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ നേരെ മുന്നിൽ താമസിക്കുന്ന എൻ്റെ അളാമയുടെ മകളുടെ ഒരു വീടുണ്ട്, മുലകുടി ബന്ധത്തിൽ എൻ്റെ സഹോദരിയും കൂടിയാൽ. അവിടുന്ന് പെട്ടെന്ന് രാത്രി ആ സഹോദരിക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കി. സുബ്ഹാനല്ലാഹ്, ഒരു ശക്തമായ ശ്വാസം മുട്ടിൻ്റെ അസ്വസ്ഥത, കിടക്കാൻ കഴിയുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല, മലമൂത്ര വിസർജനം നടത്താൻ ടോയ്ലറ്റിൽ പോയിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു ഇന്ന് നേരം കൊടുത്ത് മൂത്രം ഒഴിച്ചിട്ടില്ല, കാരണം കിതപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ നിർബന്ധിച്ച ആ സഹോദരിയെ ഞാൻ ടോയ്ലറ്റിലേക്ക് അയച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ഞാൻ ആകെ വെപ്രാളപ്പെട്ടു. ഞാൻ കരുതി പടച്ചോനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റിപ്പോകുമോ, സഹിക്കാൻ കഴിയാത്ത ശ്വാസം മുട്ട്. അങ്ങനെ എങ്ങനെയോ ഡോക്ടറെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അവളുടെ ടെൻഷൻ കൊണ്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നേരം വെളുക്കുമ്പോഴേക്ക് അത് വല്ലാതെ കൂടി. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവളെ കൂട്ടിയിട്ട്, അവളുടെ മകളുടെ ഭർത്താക്കന്മാരൊക്കെ കൂട്ടി കണ്ണൂർ ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സുബ്ഹാന ജല്ല ജലാലു, അവിടെ ചെന്നപ്പോൾ ശ്വാസം മുട്ട് കൂടി എന്ന് മാത്രമല്ല, അവിടുത്തെ ഏറ്റവും വലിയ അറിയപ്പെട്ട കാർഡിയോളജി, അദ്ദേഹം ഒരു രക്ഷയുമില്ല, 95% പ്രതീക്ഷയില്ല, 5% മാത്രമേ പ്രതീക്ഷയുള്ളൂ എന്ന് പറഞ്ഞ് വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഞാൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റോടി ഞാൻ വാഹനത്തിൽ കയറി കണ്ണൂരേക്ക് പോകുമ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു മറ്റിടത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കൂല, ഇനി നിങ്ങൾ വാശി പിടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ 2 ഡോക്ടർമാർ വെന്റിലേറ്റർ സിസ്റ്റം അടക്കമുള്ള ആംബുലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിട്ടുതരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. ഞാൻ പോകുന്ന വഴിയിൽ എനിക്ക് പെട്ടെന്ന് സയ്യിദ് അവർകൾ ഓർമ്മ വന്നു. മഹാനവർകൾ വളാഞ്ചേരിയിൽ, മഹാനവർകൾ ഞാൻ പറഞ്ഞു എൻ്റെ സഹോദരി അത്യാസന്ന നിലയിലാണ്, അതുകൊണ്ട് ഒരു മുടക്കവും പറയാൻ പാടില്ല, 2 ഡോക്ടറും ഒരു വെന്റിലേറ്റർ ആംബുലൻസും എനിക്ക് പെട്ടെന്ന്
പെട്ടെന്ന് കണ്ണൂരേക്ക് എത്തിച്ചേരണം. അദ്ദേഹം അപ്പൊ തന്നെ ഹോസ്പിറ്റലിലുള്ള രണ്ട് ഡോക്ടർമാരെയും ആ വെന്റിലേറ്റർ ആംബുലൻസ് കണ്ണൂർ എത്തിച്ചു. ഞാൻ നേരെ ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ ചെന്നു. ഞാൻ ആ ഡോക്ടറോട് പേഴ്സണലായി റൂമിൽ ചെന്ന് ഞാൻ കാര്യം തിരക്കി. അദ്ദേഹം പറഞ്ഞു ഒരു രക്ഷയുമില്ല, 95% അപകടത്തിലാണ്, 5% പ്രതീക്ഷയുള്ളൂ, പിന്നെ രക്ഷപ്പെട്ടെങ്കിൽ. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് സാർ, ഒന്ന് സഹകരിച്ചു തരണം. ഞാൻ അപ്പൊ തന്നെ കോഴിക്കോടുള്ള ഏറ്റവും വലിയ അറിയപ്പെട്ട ഹാർട്ട് ഹോസ്പിറ്റലായിരിക്കുന്ന മെട്രോ ഹോസ്പിറ്റൽ, അവിടെ എന്റെ ആൻജിയോപ്ലാസ്റ്റ് ചെയ്ത ഒരു ഡോക്ടറും, ഡോക്ടർ ഷെലൂബ്, അദ്ദേഹം ജിഫിരി കുടുംബത്തിൽപ്പെട്ട ഒരു സയ്യിദും കൂടിയാണ്, നല്ലൊരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ഈ ഡോക്ടറുമായി കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു, റിസൾട്ട് അങ്ങോട്ട് പാസ് ചെയ്തു. ഡോക്ടർമാർക്ക് സങ്കടത്തിൽപ്പെട്ടു, ഏതായാലും ഓപ്പറേഷൻ നിർബന്ധമാണ് എന്ന തീരുമാനത്തിൽ റിസൾട്ട് അനുസരിച്ച് ആ മെട്രോ ഹോസ്പിറ്റലിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബൈപ്പാസ് ഓപ്പറേഷൻ, ഏറ്റവും വലിയ കാർഡിയോളജി ആയിരിക്കുന്ന ഒരു ഡോക്ടർ അടക്കം 4 ഡോക്ടർമാരെ മെട്രോ ഹോസ്പിറ്റലിൽ റെഡിയാക്കി നിർത്തി. 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് ആ സഹോദരിയെ ഞാൻ മെട്രോയിലെത്തിച്ചു. അവർ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി അവർ ആൻജിയോ പ്ലാസ്റ്റർ ചെയ്തപ്പോൾ ഡോക്ടർ പറയുന്നു ഇപ്പോൾ ഓപ്പറേഷന്റെ ആവശ്യമില്ല. ഞാൻ അപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലെത്തി. 4 ഡോക്ടർമാരെന്നെ പേഴ്സണലായി വിളിച്ചിട്ട് പറഞ്ഞു റിപ്പോർട്ട് വളരെ മോശമാണ്, അപകടത്തിലാണ്. പക്ഷേ ആ റിപ്പോർട്ടിന്റെ നിജസ്ഥിതി ഇപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ തിരക്ക് പിടിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്തായാലും ഇന്ന് ഐസിയുവിൽ കിടക്കട്ടെ, നാളെ നോക്കാം. പിറ്റേന്ന് ഉച്ചയാകുമ്പോഴേക്ക് 65%, അൽഹംദുലില്ലാ, 3 ദിവസം കൊണ്ട് പരിപൂർണമായി മാറി, ആഫിയത്തോടെ വീട്ടിലെത്തി. അങ്ങനെ 2 ആഴ്ച കഴിഞ്ഞ് തിരിച്ച് ഡോക്ടറെ ചെക്കപ്പിന് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. ചെന്നു, ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു ഇതൊരു അത്ഭുതമുള്ളൊരു കേസാണ്, ഞങ്ങൾ ഒരു ചികിത്സയും ഒക്കെ നടത്തിയിട്ടില്ല, ഞങ്ങൾ ആകെ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഹാർട്ടിന് ഒരു സ്ട്രെങ്ത് കിട്ടാൻ ബലൂൺ പ്ലാസ്റ്റർ മാത്രം നടത്തിയിട്ടുണ്ട്, പിന്നെ എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലാഹുവേ, നീ അഹ്ലു ബൈത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അവിടെ പിതാവിന്റെ ബർക്കത്ത് നീ വർദ്ധിപ്പിക്കണേ റഹ്മാനേ, കറാമത്തുകൾ നീ വർദ്ധിപ്പിക്കണം റഹ്മാനേ. പ്രതീക്ഷയുള്ളവർക്ക്, യക്കീനുള്ളവർക്ക് എല്ലാറ്റിനും നീ സദസ് മതി. എന്നാൽ ഞാൻ ഒരു കാര്യവും കൂടെ നിങ്ങളോട് പറയാ, ചില ആളുകൾക്കൊക്കെ ഒരു ബേജാറുണ്ട്, തങ്ങളും പാപ്പാന്റെ അടുത്ത് എത്തിയാൽ മനസ്സ് തുറന്ന് പറയാൻ സമയം കിട്ടിയിട്ടില്ല എന്ന ഒരു റാഹത്ത് കുറവ്. എല്ലാരും പറയുന്ന മണിക്കൂർ കേൾക്കാൻ കൊത്തിരുന്നാൽ ഒരൊറ്റ കുട്ടിക്കും പിന്നെ ഒരു സലാമത്തിന്റെ വഴിയും കിട്ടലുണ്ടാവില്ല. കാരണം എത്ര മണിക്കൂറുകൾ വേണ്ടിവരും, അവിടുത്തെ മുന്നിൽ ചെന്ന് നിൽക്കുന്നതും ഒരു ഇസ്മിയും ഒരു വാക്കും, അത് മതി നമുക്ക് അല്ലാഹു മഹാന്മാരുടെ അഹ്ലു ബൈത്തിന്റെ ഹഖ് കൊണ്ട്, ഈ സലാത്തിന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ദീനും ദുനിയാവും ആഖിറവും അല്ലാഹു സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ഇൻഷാ അല്ലാ, മഹാനായ താജുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും അനുസ്മരണ സമ്മേളനം ഈ വരുന്ന 5ാം തീയതി ജാമിയ സഅദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും നിർബന്ധമായും 5ാം തീയതി ശനിയാഴ്ച ആ പരിപാടിയിൽ പങ്കെടുക്കണം. ഒരു ചെറുപ്പക്കാരിൽ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ രോഗം ഓപ്പറേഷൻ ഇല്ലാതെ ശിഫിയായി കിട്ടാൻ വേണ്ടി ഈ സ്റ്റേജിലേക്ക് കയറി വന്ന് സംഭാവന നൽകിയിട്ടുണ്ട്. എല്ലാം ഇൻഷാ അള്ളാ വന്നിരായ സയ്യിദ് അവർഗളുടെ ദുആയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടെ ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.